ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ലെവൽ 3 ക്ലാസ്സിലേക്ക്, ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. ഹരേ കൃഷ്ണ. നമ്മൾ ഇന്നലെ ഉപദേശാമൃതത്തിന്റെ ഇൻട്രൊഡക്ഷൻ നമ്മൾ കണ്ടിരുന്നു. ജസ്റ്റ് നമ്മൾ ഒന്നാമത്തെ ശ്ലോകം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു അല്ലെ. ഒന്നാമത്തെ ശ്ലോകം നമ്മൾ ജസ്റ്റ് കണ്ടു. ഇനി അതിന്റെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ഇതില് പറയുന്നുണ്ട്, ഭാവാർത്ഥത്തിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് നമുക്കിന്ന് നോക്കാം. അത് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്, കാണാതെ പഠിക്കണം എന്നില്ല. ചിലപ്പോ നമുക്ക് പുതിയ പുതിയ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ ആൻസറിൽ കൂടെ തന്നെ നോട്ട് ചെയ്ത് വെക്കുക, നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി. ഈ പുസ്തകം ഇല്ലാത്തവർക്ക് കൂടി പ്രയോജനപ്പെടുത്തേണ്ട രീതിയിൽ ഇതിൽ തന്നിരിക്കുന്ന കാര്യങ്ങൾ ക്വസ്റ്റ്യൻ ആയിട്ട് തന്നിരിക്കുന്നത് മാത്രമേ ഉള്ളൂ, നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് അറിയേണ്ടത് ആ ഉപദേശങ്ങളാണ് നമുക്ക് അറിയേണ്ടത്. നമ്മൾ ഇന്നലെ ഒന്നാമത്തെ ഉപദേശം ജസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. എന്താണ് നമ്മൾ ഇന്നലെ കണ്ടത്? ഒരു ഗുരുവിന് ഉണ്ടായിരിക്കേണ്ട യോഗ്യതകൾ. എങ്ങനെ നമ്മള് ആറ് ത്വരങ്ങളെ ജയിക്കാൻ സാധിച്ചാൽ അവൻ ഇന്ദ്രിയങ്ങളെ ഹരേ കൃഷ്ണ. ഒരാള് പറയാവോ ആരെങ്കിലും? ഇതെന്താ എല്ലാവരും വീഡിയോ ഓഫ് ചെയ്തിട്ടൊക്കെ ബ്ലാക്ക് ബോക്സ് ആയിട്ട് ഇരിക്കുന്നത്? ആകെ 3-4 പേര്. ആറ് ത്വരകളെ ജയിക്കാൻ സാധിച്ചാൽ അവന് ഭൂമിയിൽ തന്നെ ധീരനാകും, ശിക്ഷപ്പെടുത്താനാകും ഭൂമിയിൽ. 6 ത്വരകൾ ഏതൊക്കെയാണ്? അതാണ് അറിയേണ്ടത്. ഏതൊക്കെയാണ്? വാക്ക്, മനസ്സ്, ക്രോധം, നാവ്, ഉദര, ഉപസ്ഥം. ഹരേ കൃഷ്ണ. അതിനെ അത് ജയിക്കാൻ സാധിക്കുന്നവൻ ആരാണ്? ധീരനാണ്. ഭൂമിയെ മുഴുവൻ ശിക്ഷപ്പെടുത്താനായിട്ട് ആർക്ക് സാധിക്കും? വേറൊരാളും കൂടി പറഞ്ഞേ. വാക്ക്, മനസ്സ്, ക്രോധം, ജിഹ്വ, ഉദരം, ഉപസ്ഥം. ഈ ത്വരകളെയെല്ലാം സഹിക്കാൻ പറ്റുന്നവർ ധീരനാണ്. അതിന് ഗുരുവായിട്ട് കണക്കാക്കാം. ശിഷ്യപ്പെടുത്താനുള്ള കഴിവുണ്ട്. അങ്ങനെയുള്ള വ്യക്തിക്ക് ശിഷ്യന്മാരെ ഭൂമിയെ മുഴുവൻ ശിഷ്യപ്പെടുത്താനുള്ള കഴിവുണ്ട്, അല്ലെങ്കിൽ ഗുരുവാവാനുള്ള യോഗ്യതയുണ്ട്. വേറെ ഒരാൾ പറഞ്ഞേ. വാക്ക്, മനസ്സ്, ക്രോധം, ജിഹ്വം, ഉദരം, ഉപസ്ഥം എന്നീ ത്വരകളെ നിയന്ത്രണാതീതമാക്കാൻ ആർക്ക് കഴിവുണ്ടോ ആ വ്യക്തിക്ക് ഗുരുവാകാനുള്ള യോഗ്യതയുണ്ട്. ഗുരുവാവാനുള്ള യോഗ്യതയുണ്ട് അല്ലെ. വേറൊരാളും കൂടി പറഞ്ഞേ. വാക്ക്, മനസ്സ്, കോപം, നാവ്, ഉദരം, ഉപസ്ഥം ഇവ നിയന്ത്രിക്കാൻ കഴിവുള്ള ആളിന് ഗുരുവാകാനുള്ള യോഗ്യതയുണ്ട് അല്ലെ. അങ്ങനെയുള്ള വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? ധീരൻ എന്ന് പറയാം. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ഗുരുവാവാനുള്ള യോഗ്യത ഉണ്ട്. അതായത് ഭൂമിയെ മുഴുവൻ ശിഷ്യപ്പെടുത്താനായിട്ട് സാധിക്കും. വാചോ വേഗം, മനസാക്രോധ വേഗം, ജിഹ്വാ വേഗം, ഉദര ഉപസ്ഥ വേഗം, ഏതാൻ വേഗാൻ യാ വിഷഹേത് ധീരഃ സർവാമപി മാം പൃഥ്വീം സശിഷ്യ. വാചോ വേഗം, വാക്കിന്റെ ത്വര. മനസാ ക്രോധ വേഗം, മനസ്സിന്റെ ക്രോധത്തിന്റെ ത്വര. ജിഹ്വാ വേഗം, ജിഹ്വയുടെ ത്വര. ഉദര ഉപസ്ഥ വേഗം, ഉദരത്തിന്റെയും ഉപസ്ഥത്തിന്റെയും ത്വരകളെ. ഇത്തരം ഈ 6 ത്വരകളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുന്നവൻ ധീരനാണ്. ഈ ഭൂമിയെ മുഴുവൻ ശിക്ഷപ്പെടുത്താനുള്ള യോഗ്യത ഉണ്ടായിരിക്കും, അർഹതയുണ്ടെന്നാണ് ഒന്നാമത്തെ ഉപദേശത്തില് രൂപഗോസ്വാമി പറയുന്നത്. അപ്പൊ രൂപഗോസ്വാമി ആരാണ്? നമ്മൾ ഇന്നലെ പഠിച്ച കാര്യം ജസ്റ്റ് ഒന്ന് നമുക്ക് ഓർക്കാം. രൂപഗോസ്വാമി ഉപദേശാമൃതത്തിൽ രചയിതാവാണ്. രചിച്ചത് രൂപഗോസ്വാമിയാണ്. നമുക്കതിന്റെ അത് വിവർത്തനം തന്നിരിക്കുന്നത് ആരാണ്? ശ്രീല പ്രഭുപാദരാണ്. രൂപഗോസ്വാമി നമുക്കറിയാം ബ്രാഹ്മിൻ ഫാമിലിയിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹം ഭയങ്കര ബുദ്ധിമാനായിരുന്നു, നമ്മൾ പറഞ്ഞല്ലേ. പിന്നെ എന്താണ്, ജോലിയുടെ ഭാഗമായിട്ട് മുസ്ലിം മതം സ്വീകരിക്കേണ്ടതൊക്കെ വന്നു. അതിനുശേഷം ചൈതന്യ മഹാപ്രഭുവിനെ കണ്ടുമുട്ടി ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യത്വം സ്വീകരിച്ചു. അങ്ങനെ ചൈതന്യ മഹാപ്രഭു കൊടുത്ത നിർദ്ദേശങ്ങൾ അദ്ദേഹം എന്താക്കി അല്ലെ, അങ്ങനെ
അങ്ങനെ രചിച്ചിട്ട് എന്താണ്, അങ്ങനെ രചിച്ചപ്പോ അതില് വല്ലഭാചാര്യര് എന്ത് പറഞ്ഞു, അതിലൊരു തെറ്റുണ്ടെന്ന് പറഞ്ഞു. ഇപ്പൊ സമ്മതിച്ചു കൊടുത്തു. പക്ഷെ ജീവഗോസ്വാമി, അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠന്റെ മകനായിട്ടുള്ള ജീവഗോസ്വാമി അത് കൊള്ളാൻ തയ്യാറായില്ല. ചെന്ന് ആരായിട്ട് തർക്കത്തിന് നിന്നു, ഈ ആചാര്യനായിട്ട് തർക്കം. അപ്പൊ രൂപഗോസ്വാമി എവിടേക്ക് പറഞ്ഞയക്കാണ്, വൃന്ദാവനത്തിൽ നിന്ന് മധുരയിലേക്ക് വിട്ടു. അങ്ങനെ അവിടെ ജീവഗോസ്വാമിക്ക് അയച്ചു കൊടുത്ത 11 കത്തുകളാണ് നമുക്ക് ഈ 11 ഉപദേശങ്ങളായിട്ട് നമുക്ക് കിട്ടുന്നത്, അല്ലെ? ആ 11 ഉപദേശം, അതിൽ ആദ്യത്തെ ഉപദേശമാണ് നമ്മൾ കണ്ടത്. ആദ്യത്തെ നമ്മൾ പറഞ്ഞത് ഒരു ഗുരുവിന് വേണ്ട യോഗ്യതകൾ. കാരണം നമ്മൾ ഭക്തിയെ കുറിച്ചാണ് നമ്മൾ ഇനി പറയുന്നത്. അപ്പൊ ഭക്തി, ഭഗവാനെ കിട്ടണമെങ്കിൽ നമുക്ക് എങ്ങനെ കിട്ടുള്ളൂ? ഭക്തിയിലൂടെ, ഭഗവാനെ കിട്ടണമെങ്കിൽ ഭക്തി വേണം. അത് എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്? ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം തരുന്നത് ആരാണ്? ഗുരുവാണ്. നമുക്ക് നേരിട്ട് ഭഗവാനെ പ്രാപിക്കാനുള്ള ഒരു യോഗ്യത ഇല്ലാത്തത് കൊണ്ട് നമ്മളൊരു മാധ്യമമുണ്ട്, അല്ലെ? ഗുരുവിലൂടെ മാത്രമാണ് നമുക്ക് ഭഗവാനെ അറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ആദ്യം നമ്മൾ എന്ത് അറിയണം? നമുക്ക് എങ്ങനെയുള്ള വ്യക്തിയാണ് നമ്മൾ ഗുരുവായിട്ട് എടുക്കേണ്ടത്, ഒരു വ്യക്തിയാണ് ഗുരുവായി സ്വീകരിക്കേണ്ടത്. അപ്പൊ ആ ഗുരുവിന്റെ യോഗ്യതകൾ, നമ്മളൊരു ഗുരുവിനെ സ്വീകരിക്കുന്നതിന് മുമ്പ് ആ ഗുരുവിനെ കുറിച്ച് നമുക്ക് യഥാർത്ഥത്തിൽ ശരിയായൊരു അറിവുണ്ടായിരിക്കണം. ആദ്യം തന്നെ നമുക്കറിയേണ്ടത് ഈ 6 ത്വരകളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നവനാണോ നമ്മൾ തിരഞ്ഞെടുക്കാൻ ഉദ്ദേശിക്കുന്ന ഗുരു എന്നുള്ളത് നമുക്ക് അറിഞ്ഞിരിക്കണം. അപ്പൊ അതിന് നമ്മൾ എന്ത് ചെയ്യാ? ആ ഗുരുവിനെ, അപ്പൊ അതാണ് ഗുരുവിന് വേണ്ട യോഗ്യതകളാണ് നമ്മളിവിടെ ഫസ്റ്റ് കണ്ടത്. ഇതുവരെ എല്ലാവർക്കും മനസ്സിലായോ? എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? ഹരേ കൃഷ്ണ മാതാജി. ഗോദാസ ഗോദാസനും ഗോസ്വാമി എന്ന് വെച്ചാല് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന വ്യക്തി, ഇന്ദ്രിയങ്ങളെ ജയിച്ച വ്യക്തിയാണ് ആര്? ഗോസ്വാമി എന്ന് പറയുന്നത്. ഗോദാസൻ എന്ന് പറഞ്ഞാല് ഇന്ദ്രിയങ്ങളെ ജയിക്കാത്ത വ്യക്തി, അതായത് ആ ഇന്ദ്രിയനുസരിച്ച് പ്രവർത്തിക്കേണ്ടി വരും. അപ്പൊ ഇന്ദ്രിയങ്ങളാണ് നമ്മളെ നിയന്ത്രിക്കുന്നതെങ്കിൽ നമ്മൾ ഗോദാസനാണ്. നമ്മൾ ആരാണ്? ഗോദാസന്മാരാണ്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആരായി? സ്വാമിയായി. ഇന്ദ്രിയങ്ങളുടെ യജമാനന്റെ കൺട്രോളിലായിരിക്കുമല്ലോ അപ്പൊ വരുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അവരാരാണ്? ഗോസ്വാമിമാരാണ്. ഇന്ദ്രിയങ്ങളാണ് യജമാനന്മാരെങ്കിലോ ഗോദാസന്മാരാണ്. അത്രയുള്ള വ്യത്യാസം. ഹരേ കൃഷ്ണ. പ്രഭു എന്താ സംശയം ഉണ്ടായിരുന്നു പ്രഭുന്? ചോദിച്ചത്, നമ്മൾ 7-ാം അധ്യായത്തില് നമ്മൾ 26 ഘടകങ്ങള് ഭഗവാൻ പറയുന്നുണ്ടല്ലേ, പഞ്ചഭൂതങ്ങള്, അതിന്റെ ശബ്ദസ്പർശം, അതില് പിന്നെ ചട്ടു, നമ്മുടെ കണ്ണ്, മൂക്ക്, നാക്ക്. അടുത്തതായി അതിന്റെ ഇന്ദ്രിയ വിഷയമാണോ ഈ പറയുന്നത്? ഇന്ദ്രിയുടെ വിഷയമാണോ ഈ 26 തിരച്ച് പറയുന്നത്? അതെ, 26 വരുന്നത് പഞ്ചമഹാഭൂതങ്ങള്, പിന്നെ കർമ്മേന്ദ്രിയങ്ങള്, ജ്ഞാനേന്ദ്രിയങ്ങള്, ഇന്ദ്രിയ വിഷയങ്ങൾ 5 പിന്നെ മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഭൗതിക പ്രകൃതി. ഇന്ദ്രിയ വിഷയങ്ങളാണ് 5. ഹരേ കൃഷ്ണ. സന്തോഷ് പ്രഭു ഇന്നലത്തെ ക്ലാസ് കേട്ടിരുന്നോ? കേട്ടു. ജീവൻലാൽ പ്രഭുവിന് ക്ലിയർ ആയോ? ജ്ഞാനേന്ദ്രിയം, കർമ്മേന്ദ്രിയം, പഞ്ചഭൂതങ്ങള്, ഇന്ദ്രിയ വിഷയങ്ങൾ. മനസ്സിലായി. അപ്പൊ മനസ്സിലായില്ലല്ലേ? ഇന്നലെ വരാത്തൊരു കാര്യം, ഇന്നലെ പുതിയൊരു സബ്ജക്ട് തുടങ്ങിയാലുണ്ടാ ചോദിച്ചത്. അത് ക്ലിയർ നോക്കിയിട്ടുണ്ടല്ലോ അല്ലെ? ക്ലാസ് കേട്ടല്ലോ അല്ലെ പ്രഭു? സന്തോഷ് പ്രഭു. ഹരേ കൃഷ്ണ. സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിന്ന് 1-ാമത്തെ ഉപദേശം, 2-ാമത്തെ ഉപദേശം അല്ലേ മാതാജി? ബുക്കിലുള്ള കുറെ കാര്യങ്ങളില്ല, അത് നമ്മൾ എടുത്തില്ലല്ലോ. ശരി. ശ്ലോകം മാത്രമല്ലേ മാതാജി? ശ്ലോകം മാത്രമല്ലേ എടുത്തോളൂ. ഈ ക്വസ്റ്റ്യൻ ആൻസർ ഞാൻ മാതാജിക്ക് ഇട്ട് കൊടുക്കാൻ മറന്നില്ലേ? ഒരു മിനിറ്റ്. ഒരു സെക്കൻഡ് ഇട്ടിട്ടുതരാം. ഇന്ദു മാതാജി ഉണ്ടോ? ഹരേ കൃഷ്ണ മാതാജി. ഉണ്ട് അല്ലേ? ഓക്കെ. ക്വസ്റ്റ്യൻസ് ഇട്ടിട്ടില്ലല്ലോ? ഇല്ല, ഞാൻ മറന്നുപോയി മാതാജി. ഞാൻ ഇന്ന് അത് ഞാൻ അയച്ചിട്ടുണ്ട്. 1-ാമത്തെ ഇട്ടുള്ളൂ. അതെ, ഓക്കെ.
ഹരേ കൃഷ്ണ. അപ്പോ നമ്മളെ ശ്ലോകം വാചോ വേഗം മനസാ ക്രോധ വേഗം ജിഹ്വാ വേഗം ഉദര ഉപസ്ഥ വേഗം ഏതാൻ വേഗാൻ യോ വിഷഹേത ധീരഃ സർവാമപി മാം പൃഥിവീം സശിഷ്യാത്. നമ്മളിപ്പോ പറഞ്ഞു വാക്ക്, മനസ്സ്, ക്രോധം, ജിഹ്വ, ഉദരം, ഉപസ്ഥം, ഈ 6 ഇന്ദ്രിയങ്ങളുടെ അല്ലെ ത്വര നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കുകയാണെങ്കിൽ ധീരനാണ്. അവർക്ക് ഈ ഭൂമിയെ മുഴുവൻ ശിഷ്യപ്പെടുത്താനായിട്ടുള്ള കഴിവുള്ളവനായിരിക്കും. അതാണ് നമ്മള് ഒന്നാമത്തെ ശ്ലോകം നമ്മൾ കണ്ടത്. ശ്രീമദ് ഭാഗവതത്തിൽ 6-ാം സ്കന്ധം 1-ാം അധ്യായം 9-10 ശ്ലോകങ്ങളില് പരീക്ഷിത്ത് മഹാരാജാവ് ശുകദേവ ഗോസ്വാമിയോട് ചോദിക്കുന്നു, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് പ്രായശ്ചിത്തം ചെയ്യുന്നത്? ഇപ്പൊ പരീക്ഷിത്ത് മഹാരാജാവ് ശുകദേവ ഗോസ്വാമിയോട് ചോദിക്കുന്നതാണ്. അങ്ങനെയാണ് നമ്മളെ ഭാവാർത്ഥം ഫസ്റ്റ് തുടങ്ങുന്നത്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നെങ്കിൽ പിന്നെ എന്തിനാണ് പ്രായശ്ചിത്തം ചെയ്യുന്നതെന്ന് ചോദിക്കുന്നത്. ഇവിടെ ഈ പ്രായശ്ചിത്തം എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത് നമുക്ക് ഒന്നും കൂടി ഒരു ഉദാഹരണം പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ഇപ്പൊ നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ നമ്മൾ എന്തിനാണ് പ്രായശ്ചിത്തം ചെയ്യുന്നതാണ് ചോദിക്കുന്നത് അല്ലെ. ഈ പ്രായശ്ചിത്തം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞാല് നമ്മള് ഒരു കളവ് നടത്തിയിട്ട് ആ വ്യക്തിയെ ശിക്ഷിക്കുന്ന വെച്ചാൽ എന്താണ്, ജയിലിൽ അടയ്ക്കും. കൊണ്ടുപോയിട്ട് ജയിലിൽ അടച്ചിട്ട് ജയിലിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ആ വ്യക്തി വീണ്ടും എന്ത് തന്നെ ചെയ്യും? കളവ് തന്നെ ചെയ്യും അല്ലെ. അപ്പൊ ആ ചെയ്ത പ്രവൃത്തിക്ക് ആ വ്യക്തിക്ക് എന്ത് കൊടുത്തു? വേറൊരു പുതിയൊരു കാര്യം ചെയ്തു, ശിക്ഷ കൊടുത്തു. പക്ഷെ എന്നിട്ടും ആ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ടും ആ വ്യക്തി എന്ത് തന്നെയാണ് ചെയ്യുന്നത്? കളവ് തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ അവിടെ ആ ശിക്ഷിക്കുന്നത് കൊണ്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല അല്ലെ. അതാണ് ഈ പ്രായശ്ചിത്തം എന്ന് പറയുന്നത്. അവിടെ പിന്നെ എന്തിനാണ് പ്രായശ്ചിത്തം ചെയ്യുന്നതെന്ന് ചോദിക്കുന്നത്. ആ പ്രായശ്ചിത്തം എന്ന് പറയുന്നത് ഇത് പറഞ്ഞതാണ്. അതാ നമ്മള് ചെയ്യുന്ന നമ്മുടെ ഇന്ദ്രിയങ്ങളെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ പറഞ്ഞ ശിക്ഷകൾ ചെയ്തുകൊണ്ടോ ഇതൊക്കെ ചെയ്തുകൊണ്ട് വല്ല എന്തെങ്കിലും കാര്യമുണ്ടോ എന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? പരീക്ഷിത്ത് മഹാരാജാവ് ശുകദേവ ഗോസ്വാമിയോട് ചോദിക്കുന്നത്. ശരിയാണല്ലോ അല്ലെ. കാരണം നമ്മളൊരു തെറ്റ് ചെയ്തു, ആ തെറ്റിന് നമുക്ക് ശിക്ഷ തന്നു, ശിക്ഷ കഴിഞ്ഞിട്ട് വീണ്ടും സെയിം തെറ്റ് നമ്മൾ ആവർത്തിച്ച് പോരാണെങ്കിൽ ആ ശിക്ഷിക്കുന്നത് കൊണ്ട് യാതൊരു അർത്ഥവുമില്ല. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ പ്രായശ്ചിത്തം കൊണ്ട് എന്താണ് പ്രയോജനം എന്നാണ് ആര് ചോദിക്കുന്നത് ഇവിടെ? പരീക്ഷിത്ത് മഹാരാജാവ് ചോദിക്കുന്നത്. അപ്പൊ പ്രായശ്ചിത്തം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലായോ? അതിനെയാണ് പ്രായശ്ചിത്തം എന്ന് പറയുന്നത്. നമുക്ക് പിന്നെ പറയുന്നുണ്ട് പ്രായശ്ചിത്തം എന്താന്നുള്ളത്. അപ്പൊ ഇങ്ങനെ പ്രായശ്ചിത്തം ചെയ്യുന്നത് കൊണ്ട് എന്താണ് പ്രയോജനം എന്നാണ് പരീക്ഷിത്ത് മഹാരാജാവ് ശുകദേവ ഗോസ്വാമിയോട് ചോദിക്കുന്നത്. അപ്പൊ പ്രായശ്ചിത്തത്തെ ഇവിടെ എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്, താരതമ്യപ്പെടുത്തിയിരിക്കുന്നത്? ഗജത്തിന്റെ സ്നാനത്തോട്, ആനയുടെ കുളിയോടാണ് പ്രായശ്ചിത്തത്തെ ഇവിടെ പരീക്ഷിത്ത് മഹാരാജാവ് താരതമ്യപ്പെടുത്തിയിരിക്കുന്നത്. ആന എങ്ങനെയാണ്? പുഴയില് വളരെ വെടിപ്പായിട്ട് വൃത്തിയായിട്ട് കുളിക്കും. അതിനുശേഷം കരയിൽ കയറിയിട്ട് എന്ത് ചെയ്യും? അതിന്റെ മേത്ത് മുഴുവനും മണ്ണ് വാരിയിടും അല്ലെ. അതിന്റെ ശരീരത്തില് ഫുള്ള് മണ്ണ് വാരിയിടും. അങ്ങനെയാണ് ആനയുടെ കുളി. അതേപോലെയാണ് നമ്മൾ ഈ പറഞ്ഞ പ്രായശ്ചിത്തം. കാരണം നമ്മൾ ആ ശിക്ഷ നമ്മൾ ചെയ്ത തെറ്റിന്റെ ശിക്ഷ നമ്മൾ അനുഭവിച്ച് പുറത്തിറങ്ങുമ്പോൾ അത് തന്നെ നമ്മൾ വീണ്ടും ചെയ്യും. അപ്പൊ നമ്മൾ വീണ്ടും എന്തായി? നമ്മള് ആ സെയിം പ്രവൃത്തി തന്നെ നമ്മൾ ചെയ്തു പോകും. അതാണ് ആനയുടെ കുളിയോടാണ് ഈ പ്രായശ്ചിത്തത്തെ പരീക്ഷിത്ത് മഹാരാജാവ് താരതമ്യപ്പെടുത്തിയിരിക്കുന്നത്. പരീക്ഷിത്ത് മഹാരാജാവിന്റെ ആധ്യാത്മിക ഗുരുവാകുന്നതിന് വേണ്ട യോഗ്യതകളെല്ലാം തികഞ്ഞ ശുകദേവ ഗോസ്വാമി ഈ ചോദ്യത്തിന് ഉത്തരം നൽകി. അപ്പൊ രാജാവ് ചോദിച്ച ഈ ചോദ്യത്തിന്, പരീക്ഷിത്ത് മഹാരാജാവിന്റെ ഈ ചോദ്യത്തിന് ശുകദേവ ഗോസ്വാമി ഉത്തരം കൊടുത്തു. എന്താണ് ഉത്തരം കൊടുത്തത്? ഒരു പാപകർമ്മത്തിനു തക്കതായ പരിഹാരം ഒരു ശുഭകർമ്മമല്ല. നിദ്രാണമായ കൃഷ്ണാവബോധം ജാഗരൂകമാക്കുക എന്നതാണ് ശരിയായ പ്രായശ്ചിത്തം. അത് ശരിയായ അറിവിലേക്ക് കടന്നു വരിക എന്താണ് യഥാർത്ഥ പ്രായശ്ചിത്തം. തന്റെ ജ്ഞാനം പുനരുദ്ധീകരിക്കുന്നതിന് ചില തത്വങ്ങൾ അനുസരിച്ച് മനുഷ്യൻ പരിശീലനം നേടേണ്ടിയിരിക്കുന്നു. അപ്പോ ഈ ചോദ്യത്തിന് ശുകദേവ ഗോസ്വാമി കൊടുത്ത മറുപടി എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? കൃഷ്ണാവബോധം പരിശീലിക്കുക. അതായത് നമ്മളെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുക. ഇപ്പൊ ആ ഒരു കള്ളൻ ആ ഒരു ജയിൽ ശിക്ഷ അനുഭവിച്ച് പുറത്തിറങ്ങിയിട്ട് വീണ്ടും ആ പ്രവൃത്തി തന്നെ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ഇന്ദ്രിയ നിയന്ത്രണം ഇല്ലാത്തത് കൊണ്ടാണ് അല്ലെ. ആ ശിക്ഷ അനുഭവിക്കുന്നോണ്ട് എന്ത് കിട്ടുന്നില്ല? ഇന്ദ്രിയ നിയന്ത്രണം കിട്ടുന്നില്ല. അതിന് നമ്മൾ എന്ത് വേണം? കൃഷ്ണാവബോധം പരിശീലിക്കണം.
കൃഷ്ണാവബോധം പരിശീലിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് വരുന്നുണ്ട്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിക്കും. പതുക്കെ പതുക്കെ എല്ലാവരും നമ്മുടെ ഇന്ദ്രിയങ്ങൾ മുഴുവൻ ഭഗവാന്റെ സേവനത്തിനായിട്ട് സമർപ്പിക്കുക. കൃഷ്ണാവബോധം എന്ന് പറഞ്ഞതാണ് അല്ലെ. ആ കൃഷ്ണാവബോധം പരിശീലിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ശരിയായ പ്രായശ്ചിത്തം എന്താണ് വേണ്ടത്? കൃഷ്ണാവബോധം പരിശീലിക്കുക, അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തില് ജാഗരൂകമാക്കുക എന്നതാണ് ശരിയായ പ്രായശ്ചിത്തം എന്നിവിടെ ആര് മറുപടി കൊടുക്കുന്നു? സുഖദേവ ഗോസ്വാമി മറുപടി കൊടുക്കും. അപ്പൊ പരീക്ഷത്തിൽ ചോദിച്ചത് എന്താണ്? ഈ പ്രായശ്ചിത്തം എന്ന് പറയുന്നത്, ഇത് ഈ പറയുന്നത് നമുക്ക് ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ട്? ഈ പ്രായശ്ചിത്തം കൊണ്ട് എന്താണ് പ്രയോജനം എന്നാണ് പരീക്ഷത്ത് മഹാരാജ് ചോദിക്കുന്നത്. അപ്പോ സുഖദേവ ഗോസ്വാമി പറയുന്നത് എന്താണ്? ശരിയായ പ്രായശ്ചിത്തം എന്ന് പറയുന്നത് കൃഷ്ണാവബോധത്തില് ജാഗരൂകമാക്കുക എന്നുള്ളതാണ്. അതായത് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാലാണ് ശരിയായ പ്രായശ്ചിത്തം നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നത് എന്നിവിടെ ആര് മറുപടി കൊടുക്കാണ്? സുഖദേവ ഗോസ്വാമി മറുപടി കൊടുക്കാണ്. മനസ്സിലായോ ഞാൻ ഈ പറഞ്ഞത്? ഹരേ കൃഷ്ണ. ഇല്ല ഇവിടെ. ഹരേ കൃഷ്ണ, ക്ലിയർ ആയോ? ക്ലിയർ ആയി. ഇനി അതേപോലെ തന്നെ ഹരേ കൃഷ്ണ മഹാമന്ത്രം. ഹരേ കൃഷ്ണ മഹാമന്ത്രം കാര്യമായി ജപിക്കുകയും സർവ പാപങ്ങളെയും നശിപ്പിക്കുമെന്ന് വിചാരിച്ച് അവിഹിതങ്ങളായിട്ടുള്ള പ്രവർത്തികളിൽ ഏർപ്പെട്ട് ചെയ്യുന്ന സാധകന്മാർ എത്രയാണ്? അപ്പൊ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ പ്രത്യേകത എന്താണ്? നമ്മളെ സർവ പാപങ്ങളെ നശിപ്പിക്കുന്നതാണ് അല്ലെ. ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ പ്രത്യേകത എന്താണ്? നമ്മുടെ പാപങ്ങളെ മുഴുവനും നശിപ്പിക്കുന്നതാണെന്ന് അറിയാം. അപ്പൊ അങ്ങനെ നമ്മൾ വിചാരിച്ചുകൊണ്ട് നമ്മുടെ പാപങ്ങൾ ഇല്ലാതാക്കാനായിട്ട് എന്തുകൊണ്ട് സാധിക്കും? മഹാമന്ത്രം ജപിക്കുന്നത് കൊണ്ട് സാധിക്കും. അങ്ങനെ വിചാരിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്? ഒരു സൈഡിൽ നമ്മൾ നാമം ജപിക്കും, ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ എന്ത് ചെയ്യും? പാപപ്രവർത്തികൾ ചെയ്യും. അപ്പൊ അങ്ങനെ ചെയ്യുന്നവരുണ്ട്. എന്താ പറയുന്നത്? അങ്ങനെ ചെയ്യുന്നവരെ പറയുന്നത് എന്താണ്? നാംനോ ബലാദിയസ്യ ഹി പാപബുദ്ധി എന്ന വാക്യം അനുസരിച്ച് ഹരേ കൃഷ്ണ മഹാമന്ത്ര ബലത്തിന്മേൽ ചെയ്യുന്ന പാപപ്രവർത്തനങ്ങൾ എന്ന് പറയാം. അങ്ങനെ ചെയ്യുന്ന പ്രവർത്തികളെ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ ബലത്തിന്മേൽ ചെയ്യുന്ന പാപപ്രവർത്തികൾ എന്ന് പറയാം. ഇത് എന്താ പറയുക? അപ്പൊ നമുക്കറിയാം ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ ശക്തി. അപ്പൊ നമ്മളുടെ പാപങ്ങളുടെ ആ ഒരു ആക്കം കുറയ്ക്കാനായിട്ട് എന്തുകൊണ്ട് സാധിക്കുന്നുണ്ട്? നാമജപത്തിന് കഴിയുന്നുണ്ട്. ഇത് മനസ്സിലാക്കുന്ന സാധകന്മാരെന്ത് ചെയ്യും? നാമം ജപിക്കുകയും ചെയ്യും, പാപപ്രവർത്തികൾ ചെയ്യുകയും ചെയ്യും. അപ്പൊ അത് അങ്ങനെ ചെയ്യുന്ന പ്രവർത്തികളെയാണ് ഹരേ കൃഷ്ണ മഹാമന്ത്ര ബലത്തിന്മേൽ ചെയ്യുന്ന പാപപ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ നാംനോ ബലാദിയസ്യ ഹി പാപബുദ്ധി എന്ന് പറയുന്നത്. ആ വാക്യം അനുസരിച്ച് പറയുന്നത്. ഇത് എങ്ങനെയാണെന്നാ പറയുന്നത്? ക്രിസ്ത്യാനികള് ഞായറാഴ്ച പള്ളിയിൽ പോയിട്ട് എന്ത് ചെയ്യും? കുമ്പസാരിക്കും. അപ്പൊ അവരെന്താ ചിന്തിക്കുന്നത്? അടുത്ത ശനിയാഴ്ച ക്രിസ്ത്യാനിയെ പോലെ, അതായത് അടുത്ത ശനിയാഴ്ച അവർ ക്ഷമിക്കപ്പെടുന്ന വിശ്വാസത്തോടെ അവർ ദുഷ്ടപ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുന്നു. അടുത്ത ശനിയാഴ്ച അവയെല്ലാം ക്ഷമിക്കപ്പെടുമെന്ന പ്രതീക്ഷയോടെ നമ്മൾ ഈ നാമം ജപിക്കുന്ന പോലെ തന്നെയാണ് ആര് പറയുന്നത്? ഇവരുടെ പറയുന്നത്. അതായത് നമ്മളിപ്പോ പറഞ്ഞു ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കും, ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ എന്ത് ചെയ്യും? പാപപ്രവർത്തനങ്ങൾ ചെയ്യും. കാരണം ഈ പാപപ്രവർത്തനങ്ങളുടെ ഇല്ലാതാക്കാൻ എന്തിനു സാധിക്കും? നാമജപത്തിന് കഴിയുന്നുള്ള വിശ്വാസത്തില്. അതേപോലെ തന്നെയാണ് ക്രിസ്ത്യാനികൾ എന്ത് ചെയ്യുന്നത്? കുമ്പസാരിക്കുന്നത്. ഇപ്പൊ ഞായറാഴ്ച പള്ളിയിൽ പോയിട്ട് കുമ്പസാരിച്ച ശനിയാഴ്ച വരെയുള്ള നമ്മളുടെ എല്ലാ പാപങ്ങളും ഇല്ലാതായി. പിന്നെ തിങ്കളാഴ്ച തൊട്ട് വീട്ടിൽ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ശനിയാഴ്ച വരെയുള്ള പിന്നെ അങ്ങനെ ആ ഒരു രീതിയിലാണ്, ആ പ്രതീക്ഷയിലാണ് ആര് ചെയ്യുന്നത്? ഈ കുമ്പസാരം നടക്കുന്നത്. നമ്മള് നാമം ജപിക്കുന്ന പോലെ. അതിനൊരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രമല്ല. അങ്ങനെ നിയമാനുസൃതമായ ശുചീകരണ പദ്ധതി അനുസരിക്കുന്നവൻ രോഗഗ്രസ്തനാവില്ല. അപ്പൊ നമ്മള് നിയമാനുസൃതമായിട്ടുള്ള ശുചീകരണ പ്രവർത്തികള് നമ്മൾ പറയുന്ന നിയമങ്ങളും ശാസ്ത്രങ്ങളും ഒക്കെ പറയുന്ന രീതിയിൽ നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് വരില്ല? രോഗഗ്രസ്തനാവില്ല. രോഗഗ്രസ്തൻ എന്ന് വെച്ചെന്താണ്? ശരിക്കും ഭൗതിക ലോകത്തില് നമ്മളൊരു രോഗത്തിലാണ്. നമ്മളൊരു രോഗത്തിലാണ്. ആ രോഗത്തിൽ നിന്ന് മോചനം നേടാന്ന് വെച്ചാൽ നമുക്ക് എവിടേക്ക് പോകാൻ പറ്റും? ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിക്കും. ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. നമ്മൾ എല്ലാവരും ആ രോഗാവസ്ഥയിലാണ്. തന്റെ ജ്ഞാനം പുനരുദ്ധീകരിക്കുന്നതിന് ചില തത്വങ്ങൾ അനുസരിച്ച് മനുഷ്യൻ പരിശീലനം നേടേണ്ടിയിരിക്കുന്നു. നമ്മൾ അവിടെ എന്ത് ചെയ്യണം? നമ്മുടെ ആ ഒരു ജ്ഞാനം ഇല്ലാത്തതാണ് നമ്മുടെ പ്രശ്നം. നമ്മൾ എന്താണ്? അജ്ഞാനികളായി. നമ്മള് ഭഗവാനെ കുറിച്ച് മറന്നു. നമ്മുടെ സേവനം, നമ്മുടെ ധർമ്മം എന്താണെന്ന് നമ്മൾ മറന്നു. നമ്മളത് പുനരുദ്ധീകരിച്ച് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടി? നമ്മുടെ ആ രോഗം മാറി. നമുക്ക് അതിന് വേണ്ടിയിട്ട് എന്ത് വേണം? അപ്പൊ പരിശീലനം നമുക്ക് അത്യാവശ്യവുമാണ്.
അങ്ങനെ നിയതമായ ആചരണത്തെയാണ് തപശ്ചര്യ എന്ന് പറയുന്നത്. അപ്പൊ തപശ്ചര്യ എന്ന് പറയുന്നതിലൂടെ പറഞ്ഞിരിക്കുന്ന എന്താണ്, നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു നിയമങ്ങൾ അനുസരിച്ച് അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ അനുസരിച്ച് നമ്മൾ ആ ജ്ഞാനം പുനരുദ്ധീകരിക്കുന്നതിന് വേണ്ടി ചില തത്വങ്ങൾ അനുസരിച്ച് തത്വങ്ങളൊക്കെ നമ്മൾ പരിശീലിക്കേണ്ടതായിട്ട് വരും. ഇതിനെയാണ് നമുക്ക് എന്ത് പറയാം, അങ്ങനെയുള്ള ജീവിതാചരണത്തെ നമുക്ക് എന്ത് പറയാം, തപശ്ചര്യ എന്ന് പറയാം. തപശ്ചര്യ എന്ന് പറഞ്ഞാല് നമ്മൾ ആ ജ്ഞാനം പുനരുദ്ധീകരിക്കാനായിട്ട്, ആ ജ്ഞാനം നേടാൻ വേണ്ടിയിട്ട് നമ്മൾ ചില നിയമങ്ങളും പിന്നെ അതുപോലെ തന്നെ തത്വങ്ങൾ അനുസരിച്ച് നമ്മളെ ജീവിതം ആചരിക്കേണ്ടി വരും, അല്ലെങ്കിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതായിട്ട് വരാം. അങ്ങനെയുള്ള ജീവിതാചരണത്തെയാണ് നമ്മൾ തപശ്ചര്യ എന്ന് പറയുന്നത്. നിഷ്ഠകളും ബ്രഹ്മചര്യവും പരിശീലിക്കുകയും മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് സ്വത്ത് സമ്പാദനം ചെയ്യുകയും ഉറച്ച സത്യസന്ധത പുലർത്തുകയും വിശുദ്ധിയോടെ കൂടി യോഗാസനങ്ങൾ പരിശീലിക്കുകയും വഴി കൃഷ്ണാവബോധം യഥാർത്ഥ ജ്ഞാനത്തിലേക്ക് ഒരു ക്രമം ഉയർത്താൻ സാധിക്കും. അപ്പൊ ഒരു വ്യക്തിക്ക് കൃഷ്ണാവബോധം ഉയർത്താനായിട്ട് നിഷ്ഠകൾ പാലിക്കുക, ബ്രഹ്മചര്യം പരിശീലിക്കുക, മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുക, സ്വത്തും സമ്പത്തും ദാനം ചെയ്യുക, ഉറച്ച സത്യസന്ധത പുലർത്തുക, വിശുദ്ധിയോട് കൂടി യോഗാസനങ്ങൾ പരിശോധിക്കുക. ഇതൊക്കെ വഴി നമുക്ക് എന്ത് സാധിക്കും, കൃഷ്ണാവബോധം എന്ന യഥാർത്ഥ ജ്ഞാനത്തിലേക്ക് ഉയർന്നു വരാനായിട്ട് സാധിക്കും. ഇതൊക്കെ എന്തിൽ വരും, തപശ്ചര്യയിൽ വരുന്നതാ. നിഷ്ഠ ഉണ്ടാവുക, ബ്രഹ്മചര്യം പാലിക്കുക, മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുക, സ്വത്തും സമ്പത്തും ദാനം ചെയ്യുക, സത്യസന്ധത പുലർത്തുക, വിശുദ്ധിയോടുകൂടി യോഗാസനങ്ങൾ പരിശീലിക്കുക. ഇതൊക്കെ വഴി കൃഷ്ണാവബോധം എന്ന യഥാർത്ഥ ജ്ഞാനത്തിലേക്ക് അനുക്രമം ഉയർന്നു വരാനായിട്ട് നമുക്ക് സാധിക്കും. ഭഗവത് ഭക്തന്റെ സമ്പർക്കം ലഭിക്കുവാൻ ഇടയായാൽ ചില നിയമങ്ങൾ മാത്രം അനുസരിച്ച് യോഗ സനാദി പരിശീലനം പോലുള്ള മനോനിയന്ത്രണ പദ്ധതി ഒഴിവാക്കാൻ കഴിയും. ഇതൊന്നല്ല, നമുക്കൊരു ഭക്തന്റെ ഒരു സത്സംഗം കിട്ടിക്കഴിഞ്ഞാൽ, ഒരു ശുദ്ധ ഭക്തന്റെ സാന്നിധ്യം നമുക്ക് കിട്ടിക്കഴിഞ്ഞാല് നമുക്ക് എന്ത് സാധിക്കും, നമുക്ക് ഈ പറഞ്ഞ നിയമങ്ങൾ മാത്രം പാലിച്ചുകൊണ്ട് യോഗ സനാദി പോലുള്ള പരിശീലനങ്ങൾ ഒക്കെ ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് കൃഷ്ണാവബോധത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പൊ ഒരു ശുദ്ധ ഭക്തന്റെ സാന്നിധ്യം കൊണ്ട് അല്ലെങ്കിൽ സത്സംഗത്തിന്റെ സാന്നിധ്യം കൊണ്ട് ഇതിൽ കുറെ കാര്യങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് തന്നെ നമുക്ക് എന്തിലേക്ക് കയറാൻ പറ്റും, കൃഷ്ണാവബോധത്തിലേക്ക് വരാനായിട്ട് സാധിക്കും. പിന്നെ ഈ 4 യമനിയമങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, ആ 4 യമനിയമങ്ങൾ നമ്മൾ പാലിക്കുക. അപ്പൊ എന്തൊക്കെയാണ് കൃഷ്ണാവബോധ പ്രക്രിയ എന്ന് പറയുന്നത്? അവിഹിതമായിട്ടുള്ള ലൈംഗിക വീഴ്ചയിൽ നിന്ന് പിന്തിരിയുക, മാംസഭോജനം ഒഴിവാക്കുക, മദ്യം വർജിക്കുക, ചൂതാട്ടം വേണ്ടെന്ന് വെക്കുക. അതാണ് ഈ 4 കാര്യങ്ങളിൽ ശ്രദ്ധിച്ചും യഥാർത്ഥ ഗുരുവിന്റെ നിർദ്ദേശാനുസരണം പരമപുരുഷനായ ഭഗവാനെ മാത്രം സേവിച്ചും കഴിയുകയാണ് കൃഷ്ണാവബോധ പ്രക്രിയ. ഈ സരളമായിട്ടുള്ള മാർഗമാണ് ആര് ശുപാർശ ചെയ്യുന്നത്? രൂപഗോസ്വാമി ശുപാർശ ചെയ്യുന്നത്. അപ്പൊ രൂപഗോസ്വാമി നമുക്ക് പറഞ്ഞിരിക്കുന്ന ഏറ്റവും സരളമായിട്ടുള്ള മാർഗം എന്താണത്? ഒന്ന് നമ്മൾ പറഞ്ഞു, മത്സ്യം, മാംസം, മുട്ട ഇത് ഒഴിവാക്കുക. പിന്നെ എന്താണ് പറയുന്നത്, ചൂതാട്ടം ഒഴിവാക്കുക, ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം ഒഴിവാക്കുക, പിന്നെ അവിഹിതമായിട്ടുള്ള ബന്ധങ്ങൾ. ഈ 4 കാര്യം, ഇതാണ് നമ്മൾ യമനിയമങ്ങൾ എന്ന് പറയുന്നത്. ഇത് നമ്മൾ പറഞ്ഞു ധർമ്മത്തിന്റെ 4 തൂണുകളാണല്ലേ, ദയ, സത്യസന്ധത, പരിശുദ്ധി, ശുചിത്വം. ഇതൊക്കെ ഇല്ലാതാക്കുന്നതാണ് നമ്മൾ. അപ്പൊ ഇത് ധർമ്മത്തിന്റെ 4 തൂണുകളാണിത്. ഇത് ഒഴിവാക്കുക. പിന്നെന്താണ്? ഭഗവാനെ സേവിക്കുക. ഒരു ഗുരുവിന്റെ നിർദ്ദേശാനുസരണം ഭഗവാനെ സേവിച്ച് കഴിയുക. ഇതാണ് കൃഷ്ണാവബോധ പ്രക്രിയ എന്ന് പറയുന്നത്. ഇത് എളുപ്പമായിട്ടുള്ള ഈ ഒരു മാർഗമാണ് ആര് നമുക്ക് ശുപാർശ ചെയ്തിരിക്കുന്നത്? ശ്രീല രൂപഗോസ്വാമി ശുപാർശ ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മളിപ്പോ പറഞ്ഞ ആ ശ്ലോകത്തെ കുറിച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയണം. ഇപ്പൊ ജസ്റ്റ് നമുക്ക് ജനറൽ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ തന്നു. ഇനി നമ്മൾ ആ ശ്ലോകത്തിലേക്ക് പോവാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു വാചോവേഗം, മനസ്സാ ക്രോധവേഗം. അപ്പൊ ആദ്യം വാചോവേഗം. ഒരാൾ ആദ്യം ചെയ്യേണ്ടത് അയാളുടെ ഭാഷണ ശക്തി, വാക്കിനെ നിയന്ത്രിക്കലാണ്. സ്വയം അടിച്ചേൽപ്പിക്കുന്ന മൗനമല്ല ഭാഷണ നിയന്ത്രണം. കൃഷ്ണകഥാ കഥനമാണ്. ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകൾ എന്നിവയെല്ലാം നാവിന് ഭാഷണ വിഷയമാക്കുക. കൃഷ്ണകഥകൾ സങ്കീർത്തനം ചെയ്യുന്നവന്റെ പിടുത്തത്തിൽ നിന്ന് അകന്നു നിൽക്കുന്ന ഭാഷണാത്വര നിയന്ത്രണം എന്നതിന്റെ യഥാർത്ഥ ആശയം ഇതാണ്. അപ്പൊ ഫസ്റ്റ് പറഞ്ഞ വാചോവേഗം. അപ്പൊ വാക്കിനെ നിയന്ത്രിക്കുക, ഭാഷണ ശക്തി നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ മൗനം പാലിക്കുക എന്നല്ല അവിടെ അർത്ഥാക്കുന്നത്. എന്താണ് അർത്ഥാക്കുന്നത്? നമ്മള് ഭൗതികമായ വിഷയങ്ങളെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ അവിടെ എന്ത് ചെയ്യാം? നമ്മൾ മൗനം പാലിക്കാം. പക്ഷെ ഭഗവാനെ കുറിച്ചാണ് പറയുന്നതെങ്കിൽ, ഭഗവാന്റെ
നാമരൂപം ഗുണം ലീലകൾ ഇതിനെ കുറിച്ചൊക്കെയാണ് പറയുന്നതെങ്കിൽ എന്ത് വേണം, നമ്മളവിടെ വാചാലനാകണം. നമ്മളപ്പോ അത്രയും നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ ഇങ്ങനെ പറയുക, അല്ലെങ്കിൽ നമ്മളത് കേൾക്കുക. അതാണ് ആദ്യത്തെ എന്ത് പറഞ്ഞത്, വാചോ വേഗം എന്ന് പറഞ്ഞത്. ഇതിനെ നിയന്ത്രിക്കുക, ഭാഷണ ശക്തിയെ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാല് ഭൗതികമായ വിഷയങ്ങളെ കുറിച്ചാണെങ്കിൽ നമുക്ക് മൗനം പാലിക്കാം. ഭഗവാനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ എന്താവാ, വാചാലനാകുക. അതാണ് ഭാഷണ നിയന്ത്രണം എന്നതുകൊണ്ട് യഥാർത്ഥ ആശയം. അപ്പൊ ഒന്നാമത്തെ വാചോവേഗം. ഇനി മനസ്സ് ക്രോധവേഗം അല്ലെ. ഇനി അവിടെ എന്താ പറഞ്ഞത്, ഭഗവാൻ ആരെ പോലെയാണ്, സൂര്യനെ പോലെയാണ്. ഇപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞത് അല്ലെ, ഭാഗവതത്തില് ഭഗവാൻ കൃഷ്ണൻ സൂര്യനെ പോലെയാണ്, മായ അന്ധകാരം പോലെയും. സൂര്യനുള്ളപ്പോ അവിടെ എന്തുണ്ടാവില്ല, അന്ധകാരം ഉണ്ടാവില്ല. അതേപോലെ തന്നെ ഭഗവാൻ കൃഷ്ണൻ ഉണ്ടെങ്കിൽ അവിടെ മായ അന്ധകാരാണെന്ന് പറഞ്ഞു. പിന്നെ അവിടെ ആരുണ്ടാവില്ല, മായ ഉണ്ടാകുന്ന പ്രശ്നമില്ല. അപ്പൊ ഭഗവാൻ ഉണ്ടെങ്കിൽ പിന്നെ എന്തില്ല, അവിടെ മായ ഉണ്ടാകുന്നില്ല. ഇനി അടുത്തത് കോപത്തെ നിയന്ത്രിക്കുക. രണ്ടാമത്തെ എന്ത് പറഞ്ഞ, കോപത്തെ നിയന്ത്രിക്കുക. തന്നോട് കാണിക്കുന്ന എല്ലാ നിന്ദകളെയും സഹിക്കാൻ ഒരാൾ തയ്യാറായിരിക്കണം. എന്നാൽ കൃഷ്ണന്റെ ഭക്തന്മാരെ നിന്ദിക്കുകയാണെങ്കിൽ ഒരു യഥാർത്ഥ ഭക്തൻ ക്രോധാവിഷ്ടനാവുകയും അപരാധിക്ക് നേരെ അഗ്നിതുല്യം പ്രവർത്തിക്കുകയും വേണം. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്, രണ്ടാമത്തെ നമ്മളോട് പറഞ്ഞത് കോപത്തെ നിയന്ത്രിക്കുന്നതിനെ കുറിച്ചാ പറയണത്. കോപത്തെ നിയന്ത്രിക്കാന്ന് പറഞ്ഞാല് നമ്മൾ എങ്ങനെയായിരിക്കണം, നമ്മളോട് ആരെങ്കിലും ദേഷ്യം കാട്ടെ, നമ്മളെ നിന്ദിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ അതിനെ സഹിക്കാൻ പഠിക്കണം. നമ്മളതിനെ സഹിക്കാൻ തയ്യാറാകുക. പക്ഷെ ഭഗവാനെ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരെയാണ് നിന്ദിക്കുന്നതെങ്കിൽ നമ്മൾ അവിടെ എന്ത് ചെയ്യണം, കോപം പ്രകടമാക്കണം. അങ്ങനെ അഗ്നിക്ക് തുല്യം പ്രവർത്തിക്കണം എന്നാ പറയണ അപരാധിയുടെ നേരെ. ഒരിക്കലും ഭഗവാനെ നിന്ദിക്കുന്നതോ ഭഗവാന്റെ ഭക്തന്മാരെ നിന്ദിക്കുന്നതോ നമ്മൾ കേട്ടു നിൽക്കാനായിട്ട് പാടില്ല. നമ്മൾ എന്ത് ചെയ്യണം, അവിടെ നമ്മള് ക്രോധം പ്രകടിപ്പിക്കണം, അഗ്നിക്ക് തുല്യം പ്രവർത്തിക്കണം എന്നാ പറഞ്ഞപ്പോ നമ്മളോട് നിന്ദ കാണിക്കുക, നമ്മളെ എന്തെങ്കിലും രീതിയിൽ പറയുകയാണെങ്കിൽ നമ്മൾ അവിടെ സഹിക്കണത്. പക്ഷെ ഭഗവാനെ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരെ നിന്ദിക്കുകയാണെങ്കിൽ നമ്മൾ അവിടെ ക്രോധം പ്രകടിപ്പിക്കണം. അവിടെ അതാണ് ക്രോധത്തിന്റെ ത്വര എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് നമ്മൾക്ക് വരുന്ന ആ ക്രോധം നമുക്ക് ആരിലേക്ക് മാറ്റാൻ പറ്റും, ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്താനായിട്ട് നമുക്ക് സാധിക്കും. അതിന് ഉദാഹരണം നമുക്ക് പറയാം, ഹനുമാന് ലങ്കയില് ഇവിടെ രാവണന്റെ കൊട്ടാരത്തിൽ ലങ്കയിൽ പോയപ്പോ ഹനുമാന് വന്ന ഒരു ദേഷ്യം ഹനുമാൻ എങ്ങനെയാ പ്രകടിപ്പിച്ചത്, ഹനുമാന്റെ വാലില് തീ കൊടുത്തിട്ട് ലങ്ക മുഴുവനും ഹനുമാൻ ദഹിപ്പിച്ചു അല്ലെ. അപ്പൊ ശരിക്കും അതെന്താ ചെയ്യുന്നത്, ശ്രീരാമചന്ദ്രനായിട്ട് യുദ്ധം നടക്കുകയാണ് അവിടെ. അപ്പൊ രാവണനായി തോൽപ്പിക്കേണ്ടതാണ്. അപ്പൊ ശരിക്കും ശ്രീരാമചന്ദ്രനെ സഹായിക്കുകയാണ് അവിടെ ആര് ചെയ്യുന്നത്, ഹനുമാൻ ചെയ്തത്. പക്ഷെ ഹനുമാന്റെ ആ ദേഷ്യമാണ് ഹനുമാൻ അവിടെ കാണിച്ചത്. അതെന്താണ്, ഒരു ഭഗവാന്റെ സേവനമായിട്ട്, ഭഗവത് സേവനായിട്ട് മാറാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ആ ദേഷ്യം പ്രകടിപ്പിക്കുക. അപ്പൊ ഹനുമാൻ എന്താ ചെയ്യുന്നത്, ഹനുമാന്റെ ആ കോപം എന്താക്കി മാറ്റി, ഭഗവാനോടുള്ള ഒരു സേവനമായിട്ട് മാറ്റി. അതേപോലെ തന്നെ അർജുനന്റെ കോപത്തെ ഉത്തേജിപ്പിച്ചു കൊണ്ടുവരാണ് ഭഗവാൻ ചെയ്തത്. അപ്പൊ അർജുനന്റെ ആ കോപം ലാസ്റ്റ് അർജുനൻ എന്താക്കി മാറ്റിയത്, യുദ്ധം ചെയ്യാനായിട്ട് തയ്യാറായി അർജുനൻ. അപ്പൊ അർജുനന്റെ ആ ദേഷ്യം അർജുനൻ എങ്ങനെയാണ് യുദ്ധം ചെയ്യാനായിട്ട്, ഭഗവാന് വേണ്ടിയിട്ടാണ് അർജുനൻ യുദ്ധം ചെയ്യുന്നത്. അപ്പൊ അവിടെയും ആ കോപം ആർക്കായിട്ട് ഉപയോഗിക്കാണ്, ഭഗവാന് വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമുക്ക് എന്ത് സാധിക്കും, നമ്മുടെ കോപത്തെ ഭഗവാന്റെ സേവനമായിട്ട് നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ, മനസ്സിലായോ ഇത്രയും പറഞ്ഞത്? ഹരേ കൃഷ്ണ, പറഞ്ഞത് മനസ്സിലായോ? ഇത്രയും പറഞ്ഞത് ക്ലിയർ ആയോ ഇതുവരെ? ഇനി നമുക്ക് രസനയുടെ ത്വരകളെ നിയന്ത്രിക്കാം. രസനയിലെ ത്വരകൾ എങ്ങനെ നിയന്ത്രിക്കാം, പ്രസാദം മാത്രം ഭക്ഷിച്ച് അതിനെ നിയന്ത്രിക്കണം. നമ്മൾ എന്ത് ചെയ്യണം, നമ്മള് പ്രസാദം മാത്രം ഭക്ഷിച്ചുകൊണ്ടാണ് നാവിന്റെ ത്വരകളെ നിയന്ത്രിക്കേണ്ടത്, രസനയുടെ ത്വരകളെ നിയന്ത്രിക്കേണ്ടത്. പ്രസാദം മാത്രം കഴിക്കൂ എന്ന തത്വത്തിൽ ഉറച്ചു നിന്ന് കഴിഞ്ഞാല് ജിഹ്വാ നിയന്ത്രണം സാധ്യമാകും. അപ്പൊ പ്രസാദം മാത്രമേ നമ്മൾ കഴിക്കുള്ളൂ എന്ന് വിചാരിച്ചാൽ നമുക്ക് എന്ത് സാധിക്കും, നമ്മുടെ ജിഹ്വ നാവിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും നമ്മൾ. അപ്പൊ പ്രസാദം മാത്രം കഴിക്കുക എന്നുള്ള രീതിയിൽ നമ്മൾ ചിന്തിക്കുക. പ്രസാദം മാത്രമേ ഞാൻ കഴിക്കുള്ളൂ എന്ന തത്വം നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാലോ അപ്പൊ നമുക്ക് ജിഹ്വനെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇനി ഉൽപാദനേന്ദ്രിയത്തിന്റെ ത്വരയെ നിയന്ത്രിക്കാം. കൃഷ്ണാവബോധം കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട സന്താനം ലഭിക്കുന്നതിനായി ജനനേന്ദ്രിയം ഉപയോഗിക്കണം. ഇന്ദ്രിയ സന്ദർപ്പണത്തിനായിട്ടല്ലാതെ കൃഷ്ണാവബോധം കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട സന്താനങ്ങൾ ലഭിക്കാൻ വേണ്ടിയിട്ട് ജനനേന്ദ്രിയം ഉപയോഗിക്കുക. അങ്ങനെ നമുക്ക് എന്തിനെ ത്വരയെ നിയന്ത്രിക്കാം, ഉൽപാദനേന്ദ്രിയത്തിന്റെ ത്വരയെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും.
ഇങ്ങനെ കൃഷ്ണാവബോധ രീതിയിലുള്ള നിയന്ത്രണ പദ്ധതികളിൽ പരിശീലനം ലഭിച്ച ഒരാൾക്ക് അംഗീകാരമുള്ള ഒരു ആചാര്യനായി തീരാൻ സാധിക്കും. അപ്പൊ ഈ പ്രകാരം നിയന്ത്രണങ്ങൾ പാലിച്ച ഒരു വ്യക്തിക്ക് ആരായിട്ട് മാറാൻ സാധിക്കും? ഒരു ആചാര്യനായിട്ട് മാറാനായിട്ട് സാധിക്കും. ഉപദേശാമൃതത്തിന്റെ അനുവൃത്തി എന്ന വ്യാഖ്യാനത്തിൽ ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രതിപാദിക്കുന്നു, ഭൗതികതയുടെ താതാത്മ്യം മൂലം 3 വിധത്തിലുള്ള ത്വരകൾ ഉണ്ടാകുന്നു. ഈ ഭൗതികതയുടെ താതാത്മ്യത്തിൽ 3 തരത്തിലുള്ള ത്വരകൾ ഉണ്ടാകുന്ന അനുവൃത്തി എന്ന വ്യാഖ്യാനത്തില് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ, അതായത് ശ്രീല പ്രഭുപാദരുടെ ഗുരുവാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി, അദ്ദേഹം പ്രതിപാദിക്കുന്നത് എന്താണ്? 3 തരത്തിലുള്ള ത്വരകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. മാനസികം, ശാരീരികം. അതായത് തപസ്സാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. ശാരീരിക തപസ്, വാഗ്മയ തപസ്, മാനസിക തപസ്. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്ന ത്വര. ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്ന? ഭാഷണത്വര, അതായത് വാഗ്മയം, മാനസികം, ശാരീരികം. വാക്ക്, മനസ്സ്, ശരീരം എന്നിവയെ സംബന്ധിക്കുന്ന 3 ത്വരകൾ. ഇത് മനുഷ്യൻ വശംവദനായി തീർന്നാൽ അവന്റെ ജീവിതം അപവിത്രമായി തീരും. ഈ 3 കാര്യങ്ങളെ, ഈ 3 ത്വരകളെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിച്ചില്ലെങ്കിൽ നമ്മൾ എങ്ങനെയാവും? അപവിത്രമായി തീരും. നമ്മൾ ഈ 3 കാര്യങ്ങൾ നിയന്ത്രിക്കാനായിട്ട് സാധിക്കണം. വാക്ക്, മനസ്സ്, ശാരീരിക ത്വര. ഈ 3 ത്വരകളെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ നമ്മള് പവിത്രമായി തീരും, അല്ലെങ്കിൽ നമ്മൾ അപവിത്രമായിട്ട് തീരും. ഈ വാക്ത്വര, ഭാഷണത്വരയെ കുറിച്ച് പറയുന്നത് നിഷ്പ്രയോജനങ്ങളായ സംസാരങ്ങളെ ആണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എത്രയോ ജനങ്ങൾ അബദ്ധങ്ങൾ സംസാരിക്കുന്നവരായിട്ടും നിഷ്ഫലങ്ങളായ പുസ്തകങ്ങൾ എഴുതി കൂട്ടുന്നവരായിട്ടുമുണ്ട്. ഈ പ്രവണതയെ നേരിടുന്നതിന് വേണ്ടി നാം ഭാഷണത്തെ കൃഷ്ണൻ എന്ന വിഷയത്തിലേക്ക് തിരിച്ചുവിടണം. ഭാഷണത്വര, വാഗ്വേഗം എന്ന് പറഞ്ഞാൽ 2 തരത്തിൽ പറയും. ഒന്ന് നിഷ്പ്രയോജനങ്ങളായിട്ടുള്ള സംസാരം. നമുക്കറിയാലോ, നമ്മള് വാഗ്മയ തപസ്സിൽ പറയുന്നുണ്ട്, ഒന്നുകിൽ പറയുന്ന കാര്യം പറയുന്ന വ്യക്തിക്കോ കേൾക്കുന്ന വ്യക്തിക്കോ അല്ലെങ്കിൽ സമൂഹത്തിനോ ഉപകാരപ്രദമായിരിക്കണമെന്ന്. അല്ലാത്ത സംസാരങ്ങൾ എന്താണ്? പ്രയോജനമില്ലാത്തതാണ് നമ്മൾ കണ്ടു. അത് തന്നെ ഇവിടെ പറയണത് സംസാരങ്ങളാണ് ഇതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചിലര് അബദ്ധം സംസാരിക്കുന്നവരായിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ പറയുന്നത് നിഷ്ഫലങ്ങളായിട്ടുള്ള പുസ്തകങ്ങൾ എഴുതുന്നത്. നമുക്കൊരു പ്രയോജനം ഇല്ലാത്ത, നമ്മൾ വായിക്കുന്ന പുസ്തകങ്ങൾ എങ്ങനെയുള്ളതായിരിക്കണം? സാക്ഷാത്കാരത്തിന് സാധിക്കുന്നത്, അതായത് ഭഗവത് സാക്ഷാത്കാരം കിട്ടുന്ന അല്ലെങ്കിൽ ആത്മീയമായിട്ട് നമുക്ക് ഉന്നതി കിട്ടുന്ന പുസ്തകങ്ങളാണ് നമ്മൾ വായിക്കണം. നമ്മൾ ഭാഗവതത്തിൽ പറഞ്ഞു അല്ലെ, അല്ലാത്ത പുസ്തകങ്ങള്, ഭഗവാനെ കുറിച്ച് എഴുതാത്ത പുസ്തകങ്ങൾ എന്താണെന്ന് പറഞ്ഞു. നമ്മളത് ആരുടെ തീർത്ഥാടന കേന്ദ്രമാണെന്ന് പറഞ്ഞത് ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? ഹരേ കൃഷ്ണ. കാക്കകളുടെ അല്ലെ, നമ്മൾ പറഞ്ഞു ഭഗവാനെ കുറിച്ച് വർണ്ണിക്കാത്ത, ഭഗവാനെ കുറിച്ച് എഴുതാത്ത എല്ലാ പുസ്തകങ്ങളും എങ്ങനെയാണെന്ന് പറഞ്ഞു, എല്ലാ ഗ്രന്ഥങ്ങളും കാക്കകളുടെ തീർത്ഥാടന കേന്ദ്രം പോലെയാണെന്ന് നമ്മൾ കണ്ടു. അപ്പൊ ഇത്തരത്തിലുള്ള പുസ്തകങ്ങളും അതും എഴുതി കൂട്ടുന്നവരും ഉണ്ട്. അത് നമ്മൾ ഏത് വിഷയത്തിലേക്ക് വരാണത്? ഭാഷണത്വര. അതില് പറയുന്നതാണത് 2 തരത്തില്. ഒന്ന് നിഷ്പ്രയോജനങ്ങളായിട്ടുള്ള സംസാരങ്ങളും നിഷ്പ്രയോജനങ്ങളായിട്ടുള്ള പുസ്തകങ്ങൾ. അത് രണ്ടും ഭാഷണത്വരയിൽ വരുന്നതാണ്. പരമപുരുഷനായ കൃഷ്ണനെ സേവിക്കുന്ന കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ മാത്രമേ അബദ്ധ ചൽപ്പനങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ കഴിയുകയുള്ളൂ. കൃഷ്ണാവബോധ പ്രക്രിയയെ, പ്രാപ്തിയെ ലക്ഷ്യമാക്കിക്കൊണ്ട് മാത്രമേ നാം വാക്ശക്തി ഉപയോഗിക്കാവൂ. നമ്മളിപ്പോ എന്തിനു വേണ്ടിയിട്ടായിരിക്കണം വാക്ശക്തി ഉപയോഗിക്കേണ്ടത്? ഭഗവാനെ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള പ്രവർത്തികൾക്ക്, കൃഷ്ണാവബോധ പ്രാപ്തിയെ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള പ്രവർത്തികൾക്കാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ദുർബലങ്ങളായ മനസ്സിന്റെ ക്ഷോഭത്തെ പറ്റി പ്രസ്താവിക്കുന്നതിനാൽ അവ 2 തരത്തിലാണ്. ഇനി നമ്മൾ മനസ്സിന്റെ ക്ഷോഭത്തെ പറ്റി പ്രസ്താവിക്കുന്നത്, അത് 2 തരത്തിൽ നമുക്ക് പറയാം. മനസ്സിന് വരുന്ന ക്ഷോഭം, മനസ്സിന് വരുന്ന ദേഷ്യം എന്താണ്? ഒന്ന് അവിരോധ പ്രീതിയും, 2 വിരോധയുക്ത ക്രോധവും. ഒന്നാമത്തെ എന്താ പറയുന്നത്? അവിരോധ പ്രീതി. രണ്ടാമത്തത് വിരോധയുക്ത ക്രോധം. ഒരിക്കലും നിരോധമല്ലാത്ത, തടസ്സമില്ലാത്ത രാഗമാണ് ഒന്നാമത്തത്. നൈരാശ്യ നിമിത്തമുള്ള ക്രോധമാണ് രണ്ടാമത്തത്. മായാവാദിയുടെ തത്വചിന്തയിൽ ഒട്ടുപിടിച്ചു നിൽക്കൽ, കർമ്മവാദികളുടെ മതമനുസരിച്ചുള്ള കർമ്മഫല വിശ്വാസം, ഭൗതിക അഭിലാഷ പൂർത്തിക്കായി നിർവഹിക്കപ്പെടുന്ന പരിപാടികൾ, ഇതിലൊക്കെ വിശ്വാസം, ഇവയെല്ലാം അവിരോധ പ്രീതിയിൽ പെടുന്നു. അവിരോധ പ്രീതി എന്ന് വെച്ചാല് നമുക്ക് മനസ്സിലാക്കാൻ എളുപ്പത്തിൽ പറയാം. അവിരോധ പ്രീതി, വിരോധയുക്ത കോപം, വിരോധയുക്ത ക്രോധം. അവിരോധ പ്രീതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും വിരോധമില്ലാത്ത, ഒരിക്കലും തടസ്സമില്ലാത്ത വിശ്വാസത്തിന് നമുക്ക് എന്ത് പറയാം? അവിരോധ പ്രീതി എന്ന് പറയാം.
അപ്പൊ അതായത് നമ്മൾ ഇന്ന് വൈകുന്നേരം നമ്മൾ ഇന്ന് പുറത്തേക്ക് പോകാനായിട്ട് തീരുമാനിക്കുകയാണ്. അപ്പൊ നമ്മൾ പ്ലാൻ ചെയ്യാണ്. നമ്മൾ എന്താണ് നമ്മൾ ഇന്ന് വൈകിട്ട് നമ്മളിപ്പോ ഓഫീസിൽ പോയി വന്ന് നമ്മൾ കുളിച്ച് ഡ്രസ്സ് ചെയ്ത് വൃത്തിയായിട്ട് നമ്മൾ വൈകിട്ട് പോകും. നമ്മൾ ഫുള്ള് പ്ലാൻ ചെയ്യാണ്. അപ്പൊ നമുക്കത് അറിയാം, നമ്മൾ വിചാരിക്കുന്ന കാര്യം നന്നായിട്ട് നടക്കും എന്നുള്ളൊരു വിശ്വാസം നമുക്ക് ഉണ്ടാകും. അതാണ് അവിരോധ പ്രീതി എന്ന് പറയുന്നത്. അതായത് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ അത് പൂർത്തീകരിക്കാനായിട്ട് അല്ലെങ്കിൽ നിർവഹിക്കാനായിട്ട് നമ്മൾ പ്ലാൻ ചെയ്യും. കുറെ പരിപാടികൾ നമ്മൾ ആസൂത്രണം ചെയ്യും. അപ്പൊ അതനുസരിച്ച് അത് ശരിയായ രീതിയിൽ നടക്കും എന്നുള്ളൊരു വിശ്വാസം, അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, അവിരോധ പ്രീതി എന്ന് പറയുന്നത്. അതായത് ഒരിക്കലും നിരോധനങ്ങളില്ല, തടസ്സങ്ങളില്ല, അത് നമുക്ക് നടക്കുന്ന ഉറപ്പാണ്. അതിനെ നമ്മൾ അവിരോധ പ്രീതി എന്ന് പറയും. ഇനി വിരോധയുക്ത ക്രോധം എന്ന് പറയുമ്പോ നൈരാശ്യ നിമിത്തമുള്ള ക്രോധം ഭൗതികതയിൽ ജീവിക്കുന്നവർക്കുണ്ടാകുന്നു. അവരുടെ ലക്ഷ്യങ്ങൾ പൂർത്തിയാകാതെ വരുമ്പോൾ ഉപായങ്ങൾ നിഷ്ഫലമാണെന്ന് കാണുമ്പോൾ അവർക്ക് ക്രോധം ജനിക്കുന്നു. ഭൗതിക അഭിലാഷങ്ങൾ പരാജയപ്പെടുമ്പോൾ കോപമുണ്ടാകുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞു അവിരോധ പ്രീതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്ലാൻ ചെയ്യും, നമ്മളെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ നമ്മള് എന്താ പറയാ അഭിലാഷങ്ങൾ പൂർത്തീകരിക്കാനായിട്ട് അല്ലെങ്കിൽ നിർവഹിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോ പരിപാടികൾ പ്ലാൻ ചെയ്യും. അപ്പൊ അത് ശരിയായ രീതിയിൽ നടക്കുന്നുള്ളൊരു വിശ്വാസം, അതാണ് അവിരോധ പ്രീതി. നേരെ മറിച്ച് അത് നടക്കാതെ വരാണ്, ആ ലക്ഷ്യം പൂർത്തീകരിക്കാതെ വരാണ്. പക്ഷെ നമുക്കത് നടന്നില്ല. ഇപ്പൊ നമ്മൾ വൈകിട്ട് പോകാന്ന് വിചാരിച്ചു, നമ്മൾ ഫുള്ള് പ്ലാൻ ചെയ്തു, പക്ഷെ ആ സമയമായപ്പോ നമുക്കത് നടന്നില്ല. അപ്പൊ എന്ത് വരും, ക്രോധം ജനിക്കും നമുക്ക്. അപ്പൊ ആ ക്രോധം ജനിക്കുമ്പോ അതിന് നമ്മൾ എന്ത് പറയും, വിരോധയുക്ത ക്രോധം എന്ന് പറയും. കാരണം നമ്മളെ വിശ്വാസം എന്തായിരുന്നു, അവിരോധ പ്രീതി, നമുക്കിന്ന് ശരിയായ രീതിയിൽ നമ്മൾ പ്ലാൻ ചെയ്ത പോലെ എല്ലാം നടക്കും എന്നായിരുന്നു. പക്ഷെ എന്ത് സംഭവിച്ചത്, അവിടെ നമുക്കത് നടന്നില്ല. അപ്പൊ നമുക്ക് എന്ത് വന്നു, ക്രോധം വന്നു. അതാണ് എന്ത്, വിരോധയുക്ത ക്രോധം എന്ന് പറയുന്നത്. അപ്പൊ അവിരോധ പ്രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഒരു നിരോധനമില്ലാത്ത, തടസ്സമില്ലാത്ത അവിശ്വാസത്തിനെയാണ് അവിരോധ പ്രീതി എന്ന് പറയുന്നത്. ആ കാര്യം ആ പദ്ധതി നടക്കാതെ കാണുമ്പോൾ നമുക്ക് എന്ത് ജനിക്കാണ്, നമുക്ക് ക്രോധം ജനിക്കും. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, അവിടെ ആ അഭിലാഷങ്ങള് പരാജയപ്പെടാം, നടക്കാതെ വരാം. അപ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ആ ക്രോധം, അതിനാണ് വിരോധയുക്ത ക്രോധം എന്ന് പറയുന്നത്. ശരീരത്തിന്റെ ആവശ്യങ്ങൾ മൂന്നായിട്ട് തരംതിരിക്കാം നമുക്ക്. ഒന്ന് ജിഹ്വയുടെ ആവശ്യങ്ങള്, ഉദരത്തിന്റെ ആവശ്യങ്ങള്, ജനനേന്ദ്രിയത്തിന്റെ ആവശ്യങ്ങൾ. അപ്പൊ 3 തരത്തിലുള്ള ആവശ്യങ്ങളായിട്ട് പറയാം. ഒന്ന് ജിഹ്വയുടെ ആവശ്യം, ഉദരത്തിന്റെ ആവശ്യം, ജനനേന്ദ്രിയത്തിന്റെ ആവശ്യം. അപ്പൊ ജിഹ്വയുടെ ആവശ്യത്തിന് നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, ജിഹ്വ ഏറ്റവും മുകളിൽ വരുന്നത്, അത് കഴിഞ്ഞിട്ട് ഉദരം, അത് കഴിഞ്ഞിട്ട് ഉപസ്ഥം, അല്ലെ? ആ ഒരു നേർരേഖയിലാണ് ഇത് മൂന്നും സ്ഥിതി ചെയ്യുന്നത്. മൂന്നും സ്ഥിതി ചെയ്യുന്ന നേർരേഖയിൽ. അപ്പൊ ജിഹ്വയെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിച്ചാല് ഉദരത്തിനെയും ഉപസ്ഥിതിയിലെ ആവശ്യങ്ങളെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. നമ്മൾ എന്ത് ചെയ്യുക, പ്രസാദ ഭക്ഷണം എന്ന പ്രക്രിയയിൽ മാത്രം ജിഹ്വയുടെ ആവശ്യങ്ങളെ നിയന്ത്രിക്കാൻ സാധിച്ചാല് ജനനേന്ദ്രിയത്തിന്റെ അഭിലാഷങ്ങൾ താനെ നിയന്ത്രിക്കാം. നമുക്കറിയാം ഇത് നേർരേഖയിൽ വരുന്നതാണ്, ജിഹ്വ, ഉദരം, ഉപസ്ഥം. ജിഹ്വയെ നിയന്ത്രിക്കാൻ സാധിച്ച ഉദരത്തിന്റെയും ഉപസ്ഥത്തിന്റെ ആവശ്യങ്ങളെ നമുക്ക് തന്നെത്താനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. 6 തരം രസരുചികളുണ്ട്. അവയിൽ ഒന്നിനാൽ പ്രക്ഷുബ്ധനായാൽ അയാൾ ജിഹ്വയുടെ വേഗത്തിന് അധീനനായി എന്ന് പറയും. അപ്പൊ നമ്മള് 6 തരം രസങ്ങൾ, ആ രസത്തിന്റെ പിന്നാലെ നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തില്ല, ആ ജിഹ്വയുടെ വേഗത്തിന് അധീനനായി എന്ന് പറയാം. നമ്മൾ ആ ടേസ്റ്റ്, ജിഹ്വയുടെ ടേസ്റ്റ് അനുസരിച്ചാണ് നമ്മളത് ആഗ്രഹിക്കുന്നതെന്ന് പറയാം. ചിലര് ഇറച്ചി, മത്സ്യം, ഞണ്ട്, മുട്ട, ശുക്ലശോണിത ഉൽപ്പന്നങ്ങളായിട്ടുള്ള മറ്റു വസ്തുക്കൾ നിർജീവ ശരീര രൂപത്തിൽ ഭക്ഷിക്കുവാൻ താല്പര്യമുള്ളവരായിരിക്കും. മറ്റു ചിലർ പച്ചക്കറികള്, വള്ളികള്, ഗോരസങ്ങള് മുതലായവ ഭക്ഷിക്കുന്നതിൽ താല്പര്യരായിരിക്കും. പക്ഷെ 2 കൂട്ടരുടെയും ലക്ഷ്യം ജിഹ്വ സന്ദർപ്പണമാണ്. ഇപ്പൊ നമ്മൾ വിചാരിക്കുകയാണ്, നോൺ വെജ് കഴിക്കുന്നവര് പച്ചക്കറി, ധാന്യം, ഗോരസം, ജലം ഇവ ഭഗവാന് നിവേദിച്ച് പ്രസാദമായി കഴിക്കാവുന്നതാണ്. നല്ല രുചിയാണെന്ന് വിചാരിച്ച് പ്രസാദം അധികം കഴിച്ച് അയാൾ ജിഹ്വാ പ്രീതിക്ക് അടിമയായിത്തീരുന്നു. അപ്പൊ നമ്മൾ പറയും എന്താണ്, ഇപ്പൊ നോൺ വെജ് കഴിക്കുന്നത് നമ്മൾ പറഞ്ഞു ശരിയല്ല എന്ന് നമ്മൾ പറയും, അല്ലെ? ഇപ്പൊ ജിഹ്വയുടെ നിയന്ത്രണം ഇല്ലാത്തവര് ഇത് കഴിക്കുന്നുണ്ട്. പക്ഷെ പറയുന്നത്, രൂപഗോസ്വാമി പറയുന്നത് എന്താണ്, അത് മാത്രമല്ല. മാതാജി, ഹരേ കൃഷ്ണ, ഈ ജിഹ്വ എന്തുവാ മാതാജി? എനിക്ക് ഒന്നുകൂടെ ഒന്ന് വ്യക്തമാക്കി തരുമോ? മാതാജി ക്ലാസ്സിൽ ഉണ്ടായിരുന്നില്ല ഇതുവരെ? ഞാൻ ഉണ്ടായിരുന്നു. ഞാനൊരു വിളക്ക് കത്തിക്കാൻ അങ്ങോട്ടങ്ങ് പോയി. അപ്പോഴത്തേക്ക് അത് ജിഹ്വ പറഞ്ഞു കഴിഞ്ഞു മാതാജി. വിളക്ക് കത്തിക്കാം, അത് പിന്നെ പറഞ്ഞാലും മതി മാതാജി. ഞാൻ പറഞ്ഞു. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ അവിടെ നമ്മൾ എന്താ പറഞ്ഞു, ജിഹ്വ എന്ന് വെച്ചാൽ നാവ്. അപ്പൊ നമ്മള് ഭക്ഷണം കഴിക്കുന്നത്, നമ്മളിപ്പോ നോൺ വെജ് കഴിക്കുന്നത് മാത്രമല്ല, പച്ചക്കറികള്, ധാന്യങ്ങള് കഴിക്കുന്നതും എന്താണെന്ന് പറയുന്നത്, ഇത് രണ്ടും നമുക്ക് ജിഹ്വയുടെ, നാവിന്റെ അയരധീനതയിൽ വരുന്നു പറയാണ്. കാരണം
എന്താണ് നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്, നമ്മൾ ആ ജിഹ്വയുടെ താല്പര്യത്തിനാണ് നമ്മളത് കഴിക്കുന്നതെങ്കിൽ, നമ്മള് പച്ചക്കറി കഴിക്കുന്നതും, അതായത് സസ്യഭുക്കായാലും മാംസഭുക്കായാലും എന്താണ് ആ ജിഹ്വയുടെ അതിന്റെ അധീനതയിലാണെന്ന് പറയാം. അപ്പൊ നമ്മള് പ്രസാദം കഴിക്കുകയാണെങ്കിലും നമ്മളത് നല്ല രുചിയാണെന്ന് പറഞ്ഞിട്ട് കുറെ കഴിക്കുകയാണെങ്കിൽ, അധികം കഴിക്കുകയാണെങ്കിൽ, അപ്പോഴും നമ്മൾ എന്താണ് ആ ജിഹ്വയുടെ പ്രീതിക്ക് അടിമയാണെന്ന് പറയാം. അപ്പൊ ആ രുചിക്ക് വേണ്ടിയിട്ടാണ് നമ്മളത് കഴിക്കുന്നെങ്കിൽ, അത് പ്രസാദമാണെങ്കിലും അതെന്താണ്, അപ്പൊ അവിടെ നമ്മൾ എന്താണ് അതിന്റെ അധീനതയിലാണെന്ന് പറയാം. അപ്പൊ മാംസഭുക്കായാലും സസ്യഭുക്കായാലും പ്രസാദമാണ് കഴിക്കുന്നെങ്കിലും നമ്മള് മിതമായ രീതിയിൽ നമുക്ക് ആവശ്യത്തിന് മാത്രം നമ്മൾ ഭക്ഷിക്കുക. അപ്പൊ അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയണത്, അതും നമ്മൾ ജിഹ്വയുടെ ആ താല്പര്യത്തിനാണ് മുൻതൂക്കം കൊടുക്കുന്നതെങ്കിൽ നമ്മൾ അതിന് അടിമയായി എന്ന് പറയാനായിട്ട് സാധിക്കും. രസനാപ്രീതിക്ക് വേണ്ടി അങ്ങുമിങ്ങും അന്വേഷിച്ച് നടക്കുന്നവർക്കും ഉദരത്തിന്റെയും ജനനേന്ദ്രിയത്തിന്റെയും അഭിലാഷങ്ങളിൽ ആസക്തിയുള്ളവർക്കും കൃഷ്ണനെ ലഭിക്കാൻ പ്രയാസമാണ്. അപ്പൊ നമ്മളെ രസനയുടെ പ്രീതിക്ക് വേണ്ടിയിട്ട് നമ്മൾ അന്വേഷിക്കുന്നവർക്ക്, അല്ലെങ്കിൽ ഉദരത്തിന്റെ ജനനേന്ദ്രിയത്തിന്റെ അഭിലാഷങ്ങൾ, അതായത് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കാത്തവർക്ക് എന്താണ് ഭഗവാനെ ലഭിക്കാനായിട്ട്, അതിലൊക്കെ ആസക്തിയുള്ളവർക്ക് ഭഗവാനെ ലഭിക്കാൻ പ്രയാസമാണ്. ചൈതന്യ മഹാപ്രഭു പറയുന്നു, ബാലാന ഖായിപ്പയാര ബാലാന പാരിക്ക എന്ന്. അതായത് ആഡംബരമായി വസ്ത്രധാരണം ചെയ്യരുത്, രുചികരങ്ങളായ ഭക്ഷണ പദാർത്ഥങ്ങൾ അനുഭവിക്കരുത്. ചൈതന്യ ചരിതാമൃതം അന്ത്യലീലയിൽ 6:23 പറയുന്നതാണ്, ആഡംബരമായിട്ട് വസ്ത്രധാരണം ചെയ്യാനോ രുചികരമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കാനോ അനുഭവിക്കാനോ പാടില്ല. അതായത് നമ്മൾ മിതമായ രീതിയിൽ നമ്മൾ ലളിതമായ ജീവിതം നയിക്കുക എന്നാണ് പറയുന്നത്. ജനനേന്ദ്രിയങ്ങളെ സത്പുത്രന്മാരെ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കാം, അല്ലാതെ ഇന്ദ്രിയ പ്രീതിക്കായി ഉപയോഗിച്ചാൽ അയാൾ മായയിൽ അകപ്പെട്ടതായിട്ട് കരുതാം. ഏകാദശി, ജന്മാഷ്ടമി തുടങ്ങിയ വിശേഷ ദിവസങ്ങളിൽ ഉപവസിക്കുകയാണെങ്കിൽ ഉദരത്തിന്റെ ത്വരയെ നിയന്ത്രിക്കാം. നമുക്ക് ഇപ്പൊ ജനനേന്ദ്രിയങ്ങൾ സത്പുത്രന്മാരെ ഉണ്ടാക്കുന്നതിന് വേണ്ടി മാത്രം ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ എന്താണ്, അത് ശരിയല്ല. ഇന്ദ്രിയ പ്രീതിക്കായിട്ട് ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് മായയിൽ അകപ്പെട്ടതാണെന്ന് പറയാം. അതുപോലെ തന്നെ ഏകാദശി, ജന്മാഷ്ടമി ദിവസങ്ങളിൽ ഉപവസിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും, ഉദരത്തിന്റെ ത്വരയെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ വാക്ക്, മനസ്സ്, ക്രോധം, ജിഹ്വ, ഉദരം, ഉപസ്ഥം, ഈ 6 കാര്യങ്ങളിൽ നിയന്ത്രണം സാധിച്ചിട്ടുള്ളവനെ ഗോസ്വാമി എന്നും ഇന്ദ്രിയങ്ങളിൽ ആധിപത്യം ഇല്ലാത്തവനെ ഗോദാസൻ എന്നും വിളിക്കുന്നു. ഗോസ്വാമി എന്ന വാക്കിന് ഗോക്കളുടെ അഥവാ ഇന്ദ്രിയങ്ങളുടെ അധിപൻ എന്നാണ് അർത്ഥം. ഗോദാസൻ എന്നാൽ ഇന്ദ്രിയങ്ങളുടെ ദാസൻ എന്നാണ് പറയേണ്ടത്. ഇപ്പൊ നമ്മളിത് പറഞ്ഞതാണ് അല്ലെ. ഇന്ദ്രിയ പ്രീതിക്ക് വേണ്ടി മാത്രം ലോകത്തിൽ കഴിയുന്ന ഒരാൾക്ക് സ്വപ്രയത്നം കൊണ്ടോ പ്രചോദനം കൊണ്ടോ സമ്മേളനങ്ങൾ കൊണ്ടോ കൃഷ്ണാവബോധനായി തീരാൻ കഴിയില്ല. അപ്പൊ ഇന്ദ്രിയ പ്രീതിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കഴിയുന്നതെങ്കിൽ നമ്മളെ പ്രയത്നം കൊണ്ടോ പ്രചോദനം കൊണ്ടോ നമുക്ക് കൃഷ്ണാവബോധവാനായിട്ട് തീരാനായിട്ട് കഴിയില്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിതായ് ഗൗര പ്രമാനന്ദേ ഹരി ഹരി ബോൽ. ഇത്രയും കാര്യങ്ങൾ ഈ പുസ്തകത്തില് എക്സ്ട്രാ പറഞ്ഞിരിക്കുന്ന പോയിന്റ്സ്, അതായത് ഈ ബുക്കിൽ ഭാവാർത്ഥത്തിൽ പറഞ്ഞതാണ് ഇപ്പൊ നമ്മൾ ഈ സ്ലൈഡിൽ പറഞ്ഞത്. അതിന്റെ ക്വസ്റ്റ്യൻ ആൻസർ കൂടി നോക്കാം. നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി ഇതല്ല കേട്ടോ. ഹരീഷ് മാതാജി അറ്റൻഡൻസ് ലിങ്ക് ഇട്ടുണ്ട്, ഒന്ന് അറ്റൻഡൻസിന്റെ ലിങ്ക് ഇട്ടുണ്ട്, ചാറ്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഒന്ന് മാർക്ക് ചെയ്യണേ. എങ്ങനെയുള്ളവർക്കാണ് ലോകം മുഴുവൻ ശിഷ്യന്മാരുണ്ടാക്കാൻ അർഹതയുള്ളത്? നമ്മൾ 6 കാര്യങ്ങൾ പറഞ്ഞു അല്ലെ. ഈ 6 ത്വരങ്ങളെ നിയന്ത്രിക്കുന്നവനാണ് ലോകം മുഴുവനും ശിഷ്യന്മാരുണ്ടാക്കാനായിട്ട് അർഹതയുള്ളത്. എങ്ങനെയാണ്, എന്തൊക്കെയാണ് 6 കാര്യങ്ങള്? ഒരാള് പറയാവോ? വാക്ക്, മനസ്സ്, ജിഹ്വ, ക്രോധം, നാവ്, ഉദരം, ഉപസ്ഥം. ക്രോധം, വാക്ക്, മനസ്സ്, ക്രോധം, നാവ്, ഉദരം, ഉപസ്ഥം. ഇതുപോലെ ത്വരകളെ ജയിക്കാൻ സാധിച്ച അവന് ഭൂമിയില് ധീരനാകും, ശിക്ഷപ്പെടുത്താനാകും, ശിഷ്യന്മാരുണ്ടാക്കാൻ അർഹതയുണ്ടാകും. ശ്രീമദ് ഭാഗവതത്തിൽ അതും ശരിയല്ലേ? ഏത് വാക്ക്, പാണി, പായു, ഉപസ്ഥ. വാക്ക്, മനസ്സ്, ക്രോധം, നാവ്, ഉദരം, ഉപസ്ഥം. ശരി ശരി. ഹരേ കൃഷ്ണ മാതാജി.
മാതാജി പറഞ്ഞോളൂ മാതാജി. മാതാജി 6, 1, 9, 10 ഒന്നുകൂടെ പറഞ്ഞേ. 6-ാം അധ്യായം ഭാഗവതം മാതാജി എന്താ പറയണത്? ഭാഗവതത്തിലെ ശ്രീമദ് ഭാഗവതത്തിൽ 6, 1, 9, 10 എന്നില്ലേ? അപ്പൊ അത് 6-ാം അധ്യായത്തിൽ അതാണോ? 6-ാം സ്കന്ധത്തിൽ 1-ാം അധ്യായം 9, 10 ശ്ലോകമാണോ? അതൊന്ന് പറഞ്ഞേ. മാതാജി ഇത് വരുന്നല്ലോ. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതത്തിൽ അടുത്ത രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ശ്രീമദ് ഭാഗവതത്തിൽ 6-ാം സ്കന്ധം 1-ാം അധ്യായം 9, 10 ശ്ലോകത്തില് പരീക്ഷിത്ത് മഹാരാജാവ് ശുകദേവ ഗോസ്വാമിയോട് ചോദിച്ച ചോദ്യങ്ങളിൽ ഒരു ചോദ്യം എന്തായിരുന്നു എന്നാണ് ചോദിക്കുന്നത് അല്ലെ. എന്തായിരുന്നു ചോദ്യം? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നത് പ്രായശ്ചിത്തം ചെയ്യുന്നത്. ഈ പ്രായശ്ചിത്തത്തിന്റെ എന്താണ് പ്രയോജനം എന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? പരീക്ഷിത്ത് മഹാരാജാവ് ചോദിക്കുന്നത്. 6-ാമത്തെ സ്കന്ധത്തില് 1-ാമത്തെ അധ്യായം 9, 10 ശ്ലോകത്തില് പരീക്ഷിത്ത് മഹാരാജാവ് ചോദിക്കുന്നതാണ്, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ ഈ പ്രായശ്ചിത്തം ചെയ്യുന്നത് കൊണ്ട് കാര്യമുണ്ടോ? അതുകൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത് എന്നാണ് ഇവിടെ പരീക്ഷിത്ത് മഹാരാജാവ് ചോദിക്കുന്നത്. ആ പ്രായശ്ചിത്തത്തെ പരീക്ഷിത്ത് മഹാരാജാവ് എന്തിനോടാണ് താരതമ്യപ്പെടുത്തിയിരിക്കുന്നത്? ആനയുടെ കുളി തെറ്റ് വീണ്ടും ചെയ്യുക. അതെ, അതായത് ആന എന്താ ചെയ്യാ? കുളിച്ചിട്ട് കരയിൽ വന്നിട്ട് മണ്ണ് വാരി എറിയും. അതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യും? തെറ്റ് ചെയ്ത് ശിക്ഷ അനുഭവിച്ചാൽ വീണ്ടും ആ തെറ്റ് തന്നെ ആവർത്തിച്ചു പോകും. അതായത് കള്ളൻ ഉദാഹരണമായിട്ട് എടുക്കാം നമുക്ക്. അപ്പൊ അത് ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ എന്നാണ് ഇവിടെ പരീക്ഷിത്ത് മഹാരാജാവ് ചോദിക്കുന്നത്. അപ്പോ ശുകദേവ ഗോസ്വാമി പരീക്ഷിത്ത് മഹാരാജാവിന്റെ ചോദ്യത്തിന് കൊടുക്കുന്ന മറുപടി എന്താണ്? നമ്മള് ചെയ്യേണ്ടത് ശുഭകർമ്മമല്ല ചെയ്യേണ്ടത്. അവിടെ എന്താ ചെയ്യേണ്ടത്? കൃഷ്ണാവബോധത്തിലെ ജാഗരൂകമാക്കുക എന്നാണ് പറയുന്നത് അല്ലെ. പാപകർമ്മത്തിനുള്ള പരിഹാരം എന്താണ്? കൃഷ്ണാവബോധത്തില് ജാഗരൂകമാക്കുക എന്താണ് ശരിയായ പ്രായശ്ചിത്തം. അതായത് യഥാർത്ഥത്തിലുള്ള അറിവിലേക്ക് കടന്നു വരേണ്ടതാണ് എന്നാണ് പറയുന്നത്. അപ്പൊ കൃഷ്ണാവബോധത്തില് ഇപ്പൊ എന്താ ചെയ്യാ? ജാഗരൂകമാക്കുക എന്നാണ് പരീക്ഷത്തിന് അവിടെ ആര് മറുപടി കൊടുക്കുന്നത്? ശുകദേവ ഗോസ്വാമി മറുപടി കൊടുക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ ഞാൻ ഈ പറയുന്നത്? ക്ലിയർ ആവുന്നുണ്ടല്ലോ എല്ലാവർക്കും? ഇത് 3-ാമത്തെ ചോദ്യമാണ്. ചോദ്യത്തിന് ഉത്തരമാണോ? 4-ാമത്തെ. പിന്നെ തപശ്ചര്യ എന്നാൽ എന്താണ്? തപശ്ചര്യ എന്ന് വെച്ചാൽ നമുക്ക് മനസ്സിലായി. തപശ്ചര്യ എന്ന് പറയുമ്പോ നമ്മൾ എന്ത് എഴുതാം? നമുക്ക് എഴുതാം, നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ എന്താ പറയാ, നമ്മുടെ ജ്ഞാനം അല്ലെങ്കിൽ ജ്ഞാനം പുനരുദ്ധീകരിക്കുന്നതിന് ചില തത്വങ്ങളും പരിശീലനവും നമുക്ക് അത്യാവശ്യമാണ്. അങ്ങനെയുള്ള ജീവിതാചരണത്തെയാണ് എന്ന് പറയുന്നത് തപശ്ചര്യ എന്ന് പറയുന്നത്. നമ്മളെ ആ ഒരു ജ്ഞാനം പുനരുദ്ധീകരിക്കാനായിട്ട് നമുക്ക് ചില തത്വങ്ങള് അല്ലെങ്കിൽ ചില നിർദ്ദേശങ്ങളൊക്കെ അനുസരിച്ച് നമ്മള് ജീവിതം ചിട്ടപ്പെടുത്തേണ്ടതായിട്ട് വരും. അതിന് നമുക്ക് എന്ത് പറയാം? തപശ്ചര്യ എന്ന് പറയാനായിട്ട് സാധിക്കും. രൂപഗോസ്വാമി ശുപാർശ ചെയ്ത സരളമായ കൃഷ്ണാവബോധ പ്രക്രിയ എങ്ങനെയുള്ളതാണ്? രൂപഗോസ്വാമി ശുപാർശ ചെയ്തിരിക്കുന്നത്, അത് പറഞ്ഞിരിക്കുന്നത് 4 യമനിയമങ്ങളും പാലിക്കണം, ഭഗവാന്റെ സേവനം ചെയ്യുക. അതല്ല രൂപഗോസ്വാമി പറഞ്ഞിരിക്കുന്നത് എന്താണ്? 4 യമനിയമങ്ങൾ പാലിച്ച് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ സേവിച്ച് കഴിയുക. അതാണ് സരളമായിട്ടുള്ള മാർഗം രൂപഗോസ്വാമി ശുപാർശ ചെയ്തിരിക്കുന്നത്. അപ്പൊ യമനിയമങ്ങൾ 4 നമുക്കറിയാം. ഏതൊക്കെയാണ് നമ്മൾ പറഞ്ഞത്? യമനിയമങ്ങൾ മത്സ്യം, മാംസം, മാംസം കഴിക്കാനില്ല, ലഹരി പദാർത്ഥം, ചൂതാട്ടം, അവിഹിത ബന്ധം 4 പാടില്ല. പിന്നെ ഭഗവാന്റെ സേവനം. ഇതാണ് രൂപഗോസ്വാമി ശുപാർശ ചെയ്തിരിക്കുന്ന സരളമായ പ്രക്രിയ. ഒരാൾ ഭാഷണ ശക്തിയെ നിയന്ത്രിക്കേണ്ടത് എങ്ങനെയാണ്? ഭാഷണ ശക്തിയെ നിയന്ത്രിക്കേണ്ടത് എങ്ങനെയാണ്? ഭഗവാനെ കുറിച്ച് പറയുമ്പോ വാചാലനായിരിക്കണം. ഭൗതികമായ വിഷയങ്ങളാണെന്നെങ്കിലോ നമ്മള് മൗനം പാലിക്കുക. അങ്ങനെയാണ് നമ്മൾ എന്ത് പറഞ്ഞത്? ഭാഷണ ശക്തിയെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത് അല്ലെ. ഭഗവാനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? വാചാലനായിട്ട് ഭഗവാന്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കാം. അത് നാവിന് ഭാഷണ വിഷയമാക്കാം. പിന്നെ മറ്റുള്ള ഭൗതികമായ വിഷയങ്ങളാണ് ചർച്ചയ്ക്കില്ലെങ്കിൽ നമ്മള് മൗനം പാലിക്കണം. മനസ്സിന്റെ ചാഞ്ചല്യത്തെ എങ്ങനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും? മനസ്സിന്റെ ചാഞ്ചല്യത്തെ നിയന്ത്രിക്കാനായിട്ട് നാമജപം കൊണ്ട്. 8-ാമത്തെ. മനസ്സിന്റെ ചാഞ്ചല്യത്തെ നിയന്ത്രിക്കാൻ, അതല്ല ഞാൻ പറഞ്ഞില്ല, ബുക്കിൽ ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതായത് ഭഗവാന്റെ പാദാരവിന്ദങ്ങളില് മനസ്സിനെ ബന്ധിപ്പിക്കുക. നമ്മളെ മനസ്സ് എവിടേക്ക് കേന്ദ്രീകരിക്കുക? ഭഗവാന്റെ പാദത്തിൽ അർപ്പിക്കുക. അങ്ങനെ നമുക്ക് മനസ്സിന്റെ ചാഞ്ചല്യത്തെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും.
മനസ്സിന്റെ പുസ്തകമുള്ളവർ നോക്കിക്കോളൂ. 6ാമത്തെ പേജിലുണ്ട് അതിന്റെ ആൻസർ. 6ാമത്തെ പേജില് ഫസ്റ്റ് പാരഗ്രാഫിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ മനസ്സിനെ ബന്ധിക്കാൻ സാധിക്കാമെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. കൃഷ്ണനെ സൂര്യനെ പോലെയാണെന്ന് പറയാൻ കാരണം എന്താണ്? സൂര്യൻ ഉള്ളിടത്ത് എന്തുണ്ടാവില്ല? അന്ധകാരം ഉണ്ടാവില്ല. അപ്പൊ മായ എന്ന് വെച്ചാല് അന്ധകാരമാണ്. അപ്പൊ ഭഗവാൻ ഉള്ളിടത്ത് എന്തുണ്ടാവില്ല? മായ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഭഗവാനെ സൂര്യനോട് ഇവിടെ ഉപമിച്ചിരിക്കുന്നത്. കോപത്തെ എങ്ങനെ നിയന്ത്രിക്കേണ്ടത്? കോപത്തെ എങ്ങനെയാണ് നിയന്ത്രിക്കേണ്ടത്? ഏത് സമയത്ത് ഒരാൾ കോപം പ്രകടിപ്പിക്കണം? കോപത്തെ നമ്മൾ എങ്ങനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നത്? കോപത്തെ നമുക്ക് പറഞ്ഞു, ഭഗവാനെ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരെയാണ് നിന്ദിക്കുന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അവിടെ കോപം പ്രകടിപ്പിക്കണം. നമ്മളെ നിന്ദിക്കുക അല്ലെങ്കിൽ നമ്മളോടാണ് തെറ്റായ രീതിയിൽ പെരുമാറുമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അതിനെ സഹിക്കണം. സഹിക്കാൻ പഠിക്കണം. എപ്പോഴാണ് കോപം പ്രകടിപ്പിക്കേണ്ടത്? ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരെ നിന്ദിക്കുമ്പോ നമ്മൾ അവിടെ കോപം പ്രകടിപ്പിക്കണം, അല്ലെ? കോപം പ്രകടിപ്പിക്കേണ്ടതാണെന്ന് പറഞ്ഞു. ഭഗവാന്റെ സേവനത്തിന് കോപത്തെ ഉപയോഗിച്ചതിന്റെ ഉദാഹരണം ഒന്ന് ഹനുമാനെ പറയാം നമുക്ക്, പിന്നെ അർജുനനെ പറയാം. ഹനുമാൻ എന്താ ചെയ്തത്? ഹനുമാൻ ലങ്കാദഹനം ചെയ്തത്. കോപത്തെയാണ് എന്തിലേക്ക് മാറ്റിയത്? ആ ലങ്ക ദഹിപ്പിച്ചുകൊണ്ട് അത് തീർത്തത്. ആ കോപം തീർത്തു. അർജുനൻ യുദ്ധം ചെയ്തുകൊണ്ടും ആ കോപത്തെ ചെയ്തു എന്ന് പറയാം നമുക്ക്. രസനയുടെ ത്വരകൾ എങ്ങനെ നിയന്ത്രിക്കാം? പ്രസാദം കഴിച്ചുകൊണ്ടും പ്രസാദം മാത്രമേ കഴിക്കുള്ളൂ എന്നുള്ള ഒരു തീരുമാനം എടുത്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? രസനയുടെ ത്വരകളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും നമുക്ക്. നാവിന്റെ ത്വരകൾ നിയന്ത്രിക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യാം? ഒന്ന് നമ്മൾ പ്രസാദം മാത്രമേ കഴിക്കുള്ളൂ എന്ന് ചിന്തിക്കുക. പ്രസാദം കിട്ടുമ്പോ മാത്രമേ കഴിക്കുള്ളൂ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറ്റും? രസനയുടെ ത്വരകളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. ഭൗതികതയുമായി താതാത്മ്യം പ്രാപിക്കുമ്പോൾ ഉണ്ടാകുന്ന 3 തരത്തിലുള്ള ക്ലേശങ്ങൾ, ത്വരകൾ ഏതൊക്കെയാണ്? മാനസിക ത്വര, വാഗ്മയ ത്വര, ശാരീരിക ത്വര. നമ്മൾ തപസ് പഠിച്ചിട്ടുണ്ടായിരുന്നു. മാനസികം, വാഗ്മയം, ശാരീരികം. അത് തന്നെ ഇവിടെ ത്വര പറയുന്നത് മാനസികം, ശാരീരികം, വാഗ്മയ ത്വരകൾ. അവിരോധ പ്രീതിയും വിരോധയുക്ത ക്രോധവും. അവിരോധ പ്രീതിയും വിരോധയുക്ത ക്രോധവും എന്ന് പറഞ്ഞാല് അവിരോധ പ്രീതി എന്ന് വെച്ചിട്ടുണ്ടെങ്കില് ഒരിക്കലും നിരോധനമില്ലാത്ത, തടസ്സമില്ലാത്ത ഒരു വിശ്വാസം. അതാണ് നമുക്ക് എന്ത് പറയാ? അവിരോധ പ്രീതി എന്ന് പറയാം. അതായത് നമുക്കൊന്നും കൂടി പറയാം, നമ്മുടെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഒക്കെ നടത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിർവഹിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറെ പരിപാടികൾ ആസൂത്രണം ചെയ്യും. അപ്പൊ അത് ശരിയായ രീതിയിൽ നടക്കുന്നുള്ളൊരു വിശ്വാസം, അതിനാണ് അവിരോധ പ്രീതി എന്ന് പറയുന്നത്. അത് നടക്കാതെ വരുമ്പോ നമുക്ക് ക്രോധം ഉണ്ടാകും. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? വിരോധയുക്ത ക്രോധം എന്ന് പറയുന്നത്. ശരീരത്തിലെ 3 ആവശ്യങ്ങള് ശ്രീല ഭക്തി വിനോദ് ഠാക്കൂർ പ്രസ്താവിക്കുന്ന ഏതൊക്കെയാണ്? ശരീരത്തിന്റെ 3 ആവശ്യങ്ങള്. ഒന്ന് ജിഹ്വയുടെ ആവശ്യങ്ങള്, ഉദരത്തിന്റെ ആവശ്യങ്ങള്, ഉപസ്ഥത്തിന്റെ ജനനേന്ദ്രിയത്തിന്റെ ആവശ്യങ്ങൾ. അതാണ് 3 ആവശ്യങ്ങൾ പറയുന്നത്. ജിഹ്വയുടെ, ഉദരത്തിന്റെ, ജനനേന്ദ്രിയത്തിന്റെ ആവശ്യങ്ങൾ. ഇങ്ങനെ 3ആയിട്ട് തരംതിരിക്കാം. എങ്ങനെയുള്ളവർക്ക് കൃഷ്ണനെ ലഭിക്കാൻ പ്രയാസമാണ്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കാത്തവർക്ക്, അല്ലെ? ഇതൊന്നും നിയന്ത്രിക്കാൻ സാധിക്കാത്തവർക്ക് എന്താണ്? ഭഗവാനെ ലഭിക്കാനായിട്ട് പ്രയാസമാണ്. ഉദരത്തിന്റെയും ജനനേന്ദ്രിയത്തിന്റെയും അഭിലാഷങ്ങളിൽ ആസക്തിയുള്ളവർക്ക് രസനയുടെ പ്രീതിക്ക് നടക്കുന്നവർക്കും പിന്നെ ഉദരത്തിന്റെയും ഉപസ്ഥത്തിന്റെയും അഭിലാഷങ്ങളിൽ ആസക്തിയുള്ളവർക്കും ഒക്കെ ഭഗവാനെ ലഭിക്കാനായിട്ട് പ്രയാസമാണ്. ഉദരത്തിന്റെ ത്വരയെ എങ്ങനെ നിയന്ത്രിക്കാൻ സാധിക്കും? ഉദരത്തിന്റെ ത്വരയെ ഏകാദശി വ്രതം പോലുള്ള വ്രതങ്ങൾ എടുത്തുകൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? ഉദരത്തിന്റെ ത്വരയെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. പിന്നെന്താണ് പറയുക? ഗോസ്വാമി എന്ന് വെച്ചാല് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അവരെ നമുക്ക് ഗോസ്വാമി എന്ന് പറയാം. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കാത്തവനെ ഗോദാസൻ എന്ന് പറയും. ഷഡ്ഗോസ്വാമിമാർ ആരൊക്കെയാണ്? ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ലെ? ഷഡ്ഗോസ്വാമിമാർ ആരൊക്കെയാണ്? രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി, ജീവഗോസ്വാമി, രഘുനാഥ ഭട്ട ഗോസ്വാമി, ഗോസ്വാമി, ദാസ രഘുനാഥ ഗോസ്വാമി. അപ്പം രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി, ജീവഗോസ്വാമി, രഘുനാഥ ഭട്ട, രഘുനാഥ ദാസ, ഗോപാല ഭട്ട ഗോസ്വാമി. ഇതാണ് 6 ഗോസ്വാമിമാര്. ഉപദേശാമൃതത്തിന്റെ രചയിതാവ് ആരാണ്?
രൂപഗോസ്വാമി. പ്രഭാതം രൂപഗോസ്വാമിയാണ് ദശാമൃതത്തിന്റെ രചയിതാവ്. ഹരേ